ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസ തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ജപത്തെ കുറിച്ചാണ്. നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഏറ്റവും മെയിൻ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോ ജപം. അപ്പൊ ജപത്തിന്റെ ആണ് നമ്മൾ ഇന്ന് എടുക്കുന്ന ടോപ്പിക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഒരു ചർച്ചയാണ് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മള്. അതായത് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതില് പുതിയവരുണ്ടാവാം കുറച്ച്. അപ്പൊ അതുകൊണ്ട് ജപത്തെ കുറിച്ച് നമുക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് പിന്നെ ചർച്ചയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്നത്തെ സബ്ജക്ട് നാമജപം. നമുക്കറിയാം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോ നാമജപം, എന്തിനാണ് നാമജപം? ഫസ്റ്റ് നമുക്ക് അറിയേണ്ടതാണ്. ഇപ്പൊ പുതിയ തുടക്കക്കാർക്കാണെങ്കിൽ നാമജപം എന്തിനാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഉണ്ടാവുന്ന നേട്ടം, അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് ഗുണങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് അതറിയേണ്ടത് അതാണ്. അപ്പൊ നാമം ജപിക്കുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമ്മളുടെ ഫസ്റ്റത്തെ ഒരു സംശയം വരുന്നത്, അല്ലെ? അപ്പൊ നാമം ജപിക്കുന്നത് എന്തിനാ? അപ്പൊ നമുക്കറിയാം, നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മള് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മള് പറഞ്ഞതാണ്, നമ്മള് അറിയാം എല്ലാ ജീവജാലങ്ങളും, ഇപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതില് നമ്മള് മനുഷ്യർക്ക് ഉയർന്നിരിക്കുന്ന ഒരു പൊസിഷനാണ് നമ്മളല്ലേ. മറ്റുള്ള ജീവികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തുണ്ട്? വിവേചന ബുദ്ധിയുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുകളുണ്ട്. നമ്മളുടേതായ ഒരു വിവേചന ബുദ്ധി നമുക്ക് മനുഷ്യർക്ക് ഉണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഭഗവാൻ അപ്പൊ ഒരു അവസരം തന്നിട്ടുണ്ട്. എന്താണ്? നമ്മളുടെ ജീവിതം, അടുത്ത ജന്മം നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം നമുക്ക് മനുഷ്യർക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ ഈ കാലചക്രത്തില് ജന്മ മൃത്യു ജരവ്യാധിയില് നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ മുഴുവനും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മള്
കേട്ടും നമ്മൾ ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസരം നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത് ഈ നാമജപത്തിൽ നമ്മൾ പറയുന്നത്. അപ്പൊ അടുത്ത ജന്മത്തില് എന്താകാൻ നമുക്ക് പറ്റും എന്ന് തീരുമാനിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കൂടി നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അടുത്ത ജന്മം നമുക്ക് എന്താവാം അത് തീരുമാനിക്കാനായിട്ടൊരു നമുക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യം മനുഷ്യർക്ക് മാത്രം ഭഗവാൻ തന്നിട്ടുള്ളതാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ മന്ത്രജപത്തിന്റെ കൂടെ നമുക്കത് സാധിക്കുന്ന പറഞ്ഞു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയണത്, ഈ സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് വീണ്ടും ജന്മം എടുക്കാണ്ടിരിക്കാനായിട്ടുള്ളൊരു നമ്മളുടെ ഒരു ഉപാധിയായിട്ട് നമുക്ക് ഈ നാമജപത്തിനെ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മൾ നാമം ജപിച്ച് നമ്മൾ എന്താ പറയാ ഭഗവാനിലേക്ക് എത്താനുള്ളൊരു വഴി നമുക്ക് ഭഗവാൻ തുറന്നു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ പറയുകയാണെങ്കിൽ 4 യുഗങ്ങളുണ്ട്, നമുക്കറിയാവുന്നതാണല്ലോ അത്. നമ്മളിപ്പോ എന്താ പറയുന്ന 4 യുഗത്തിൽ ഇപ്പൊ നമ്മൾ കലിയുഗത്തിലാണ് നമ്മൾ ജീവിച്ചു പോണത്. ഫസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഏതാണ്, സത്യയുഗം ഉണ്ടായിരുന്നു. സത്യയുഗത്തില് 1,00,000 വർഷമായിരുന്നു ആയുസ് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തപസ് ആ നമ്മൾ പറയുന്ന ആത്മസാക്ഷാത്കാരത്തിന് ഓരോരോ വഴികൾ പറയുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ സത്യയുഗത്തിൽ വന്നപ്പോ 1,00,000 വർഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ 1,00,000 വർഷത്തിൽ നമുക്ക് തപസ് അനുഷ്ഠിക്കാൻ പറ്റിയിരുന്നു. അപ്പൊ കുറെ നാൾ തപസ് ചെയ്ത് നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടും. അതിനുശേഷം ത്രേതായുഗം വന്നപ്പോ എന്തായത് 10,000 വർഷമായിട്ട് മാറി. അപ്പൊ 10,000 വർഷമായി വന്നപ്പോൾ എന്തായി, തപസ് ചെയ്യാനുള്ള സമയം കുറഞ്ഞു. അപ്പൊ എന്തിനു ഇമ്പോർട്ടൻസ് കൊടുത്തു, യജ്ഞങ്ങളായി ആ സമയത്ത് പറഞ്ഞപ്പോ. അപ്പൊ അത് കഴിഞ്ഞ് യജ്ഞത്തിലൂടെ, അപ്പൊ 10,000 വർഷമായിരുന്നു ആയുസ്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ആ സമയത്ത് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ പറ്റുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എന്ത് യുഗമായിട്ട് മാറി, ദ്വാപരയുഗം. 1000 വർഷമായി ആ സമയത്ത് പറയുമ്പോ നമ്മളുടെ ജീവിത ദൈർഘ്യം പറയുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഈ യജ്ഞങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തപസ്സുകൾക്കും ഒക്കെ പറ്റണ്ടായി ഇല്ലേ. കാരണം നമ്മളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 1000 വർഷം വന്നപ്പോ അവിടെ നമ്മളടുത്ത് എന്ത് പറഞ്ഞു, വിഗ്രഹാരാധന പറഞ്ഞു ഭഗവാൻ എന്താ പറഞ്ഞത്, വിഗ്രഹാരാധനയിലൂടെ നമുക്ക് എന്ത് ചെയ്ത് നമ്മളെ ധർമ്മം പാലിച്ചുകൊണ്ട് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ എത്താൻ പറ്റുന്നു. ലാസ്റ്റ് വന്നിട്ട് ഇപ്പൊ കലിയുഗത്തിൽ വന്നപ്പോ വീണ്ടും ആയുസ് കുറഞ്ഞിട്ട് 100 വർഷമായി. അപ്പൊ 100 വർഷമായപ്പോഴും നമ്മളെ സംബന്ധിച്ചപ്പോ നമുക്ക് ഇത്രയൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഭഗവാൻ പറഞ്ഞ ഒരു എളുപ്പ വഴിയാണ് നമുക്ക് നാമജപം. അപ്പൊ അതുകൊണ്ട് ഈ 3 യുഗത്തിലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇപ്പൊ നമുക്ക് ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മം നാമജപമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നാമജപത്തിന് അത്രയും ഇമ്പോർട്ടൻസ് അപ്പൊ കലിയുഗത്തിൽ വരാൻ കാരണം ഭഗവാൻ കലിയുഗത്തില് നാമാവതാരമായിട്ടാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാമജപത്തിനാണ് കൂടുതൽ നമ്മൾ ഈ ഒരു സമയത്ത് മീൻസ് കലിയുഗത്തിൽ നമ്മൾ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒന്നും ചെയ്യാനുള്ള ഒരു എന്താ പറയാ നമുക്ക് അതിന് സമയവും ഇല്ല, നമുക്ക് അതിന് വേണ്ട സൗകര്യങ്ങളും ഇല്ല, അതിന് വേണ്ട പെർഫെക്ഷനോ അതിന് അത്രയും യോഗ്യതയുള്ള ആളുകളോ ഒന്നും നമ്മളുടെ കലിയുഗത്തിലില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളുടെ ഈ കലിയുഗത്തിൽ നമുക്ക് ഒരേ ഒരു കാര്യം, പിന്നെ ബേസിക്കലി മറ്റുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ കലിയുഗത്തിലെ ആളുകൾക്ക് ഇത്രയും കഷ്ടപ്പെടാനുള്ള ആ ഒരു ഇത് എന്താ പറയാ അതിനുള്ളൊരു മനസ്സും ഇല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എളുപ്പത്തിലുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നാമം ജപിക്കാന്ന് മാത്രം. അപ്പൊ നാമജപത്തിനെ പറ്റിയിട്ട് ഇപ്പൊ നമ്മ പറയുകയാണെങ്കിൽ കുറെ ആചാര്യന്മാര് നമുക്കറിയാം, കുറെ ആചാര്യന്മാര് കുറെ ശാസ്ത്രങ്ങളിലൊക്കെ ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഏറ്റവും നമുക്ക് പരിചയമായിട്ട് പറയുകയാണെങ്കിൽ പൂന്താനം നമ്പൂതിരിയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂന്താനം നമ്പൂതിരി പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. നാമം ജപിക്കാനാ പറഞ്ഞല്ലേ. നാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നുള്ളതിന് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ പറഞ്ഞ പൂന്താനം നമ്പൂതിരി. കാരണം ഭഗവാന്റെ എന്നെങ്ങനെ പറഞ്ഞു, ഭഗവാൻ സ്വയം വന്നിട്ട് സ്വർണ്ണത്തേരിലാണ് പൂന്താനം നമ്പൂതിരിനെ കൊണ്ടുപോയെന്നുള്ളത് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോ നാമം ജപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാൻ വന്ന് കൊണ്ടുപോകുന്നുള്ളതിന് നമുക്ക് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഇവിടെ നമുക്കുണ്ട്. അപ്പൊ അത്രയും നമ്മൾ നാമജപത്തിന് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. നാമജപം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോ ഈ നാമം ജപിക്കാൻ പറ്റണ തന്നെ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നാമം ജപിക്കണമെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യങ്ങൾ ആ കർമ്മങ്ങളുടെ ബേസിലാണ് നമുക്കിത് ചെയ്യാൻ തന്നെ പറ്റുന്നത്. എല്ലാവർക്കും ഒരുപോലെ അത് ചെയ്യാൻ സാധിക്കില്ല. നാമം ജപിക്കണമെങ്കിൽ തന്നെ നമ്മൾ എന്താ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാവില് ഭഗവാന്റെ നാമം ജപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ കുറെ അങ്ങനത്തെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്താലാണ് അതിനുള്ള അവസരം ഭഗവാൻ നമുക്ക് തരുന്നത്. അല്ലാതെ അത് സാധിക്കില്ല എന്നവ. അപ്പോ നമ്മൾ എന്താണ് നമ്മൾ അതിന് നമ്മൾ കഴിഞ്ഞ കുറെ കർമ്മങ്ങൾ നമ്മളുടെ നല്ല രീതിയിൽ ചെയ്തത് കൊണ്ടായിരിക്കും ഇപ്പൊ നമ്മൾ ഇരുന്ന് ഇപ്പൊ നമുക്ക് ഈ മന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോ നമ്മള് അപ്പൊ നമ്മളടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാമം ജപിക്കാനായിട്ട്
പൂന്താന നമ്പൂതിരി തന്നെ പറയുന്നുണ്ട് നാമം ജപിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അപ്പോ എന്താ പറഞ്ഞ നമ്മളെ നരജന്മം സഫലമാക്കിയിടാനായിട്ട് ഗുരുനാഥൻ എപ്പോഴും നമ്മളെ തുണയ്ക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം നമുക്കായ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് പണ്ടേ തൊട്ട് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ പൂർവികരൊക്കെ നമ്മളുടെ വീടില് എല്ലാ പേരുകളൊക്കെ ഇടണമെങ്കിൽ ഭഗവാന്റെ നാമങ്ങളാണ് നമ്മൾ കൂടുതൽ ഇട്ടിരുന്നത്. കാരണം അറിഞ്ഞും അറിയാണ്ടും നമ്മൾ ആ പേര് വിളിക്കുക. കാരണം ഭഗവാന്റെ നാമം വിളിച്ചാൽ തന്നെ നമുക്ക് എന്താ പറയണ നമുക്ക് അത്രയും നമ്മളുടെ പാപങ്ങൾ പോവും, അത്രയും നമ്മളുടെ കർമ്മത്തിന്റെ ഒരു ഇത് എന്താ പറയാ ദോഷങ്ങൾ നീങ്ങിക്കിട്ടാ ചെയ്യണത്. അത്രയും ഇമ്പോർട്ടൻസ് ഭഗവാന്റെ നാമത്തിന് കൊടുത്തിരുന്നു. അതാണ് നമ്മള് പണ്ടേ തൊട്ട് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് കുറെ കാര്യങ്ങളൊക്കെ മാറ്റം വന്നു. ഇപ്പൊ നമുക്ക് ഇത് അറിയാവുന്നതാണിത്. നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞാല് വാൽമീകി മഹർഷിയുടെ കഥ. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളനായിരുന്നു. നമ്മൾ എന്താ പറഞ്ഞ നാരദ മഹർഷി പറഞ്ഞതനുസരിച്ചാണ് അയാൾ എന്ത് ചെയ്യാൻ തുടങ്ങിയത്. കാട്ടാളനായിരുന്നു. അത് മാത്രല്ല കൊള്ളക്കാരനും കൂടിയായിരുന്നല്ലോ. മറ്റുള്ളവരെന്ന് സ്വത്ത് എന്താ പറയാ സ്വർണ്ണാഭരണങ്ങളും പൈസയൊക്കെ കളവ് നടത്ത തട്ടിപ്പറിക്കുക അതൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. നാരദ മഹർഷിനെ കണ്ടെത്തിയതിനു ശേഷം നാരദ മഹർഷി പറയുക ചെയ്തതില്ല നാമം ജപിക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ അയാൾക്ക് നാമം ജപിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. കാരണം അയാൾ അത്രയും അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്തത് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാൻ പോലും അയാൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അയാളോട് നാരദ മഹർഷി പറഞ്ഞത് ഏറ്റവും കൂടുതൽ നീ ഉപയോഗിച്ചിരുന്ന വേർഡ് ഏതാന്ന് ചോദിച്ചത്. അപ്പൊ എന്താണ്? മരാന്നായിരുന്നു. ആ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് നീ മരാന്ന് പറയാനാ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം വിചാരിച്ചുകൊണ്ട് എന്താ പറഞ്ഞ മരാന്ന് പറഞ്ഞ് രാമരാമായി മാറി. അങ്ങനെയാണ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച് ഭഗവാൻ അല്ലാതെ ഭഗവാൻ നമുക്ക് നമ്മളിങ്ങനെ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് തരല്ല. നമുക്ക് ഓരോ യോഗ്യത ഉണ്ടാവണം. ആ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് തരുന്നത്. പക്ഷെ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും. കാരണം നമ്മൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ അതിലേക്ക് മാറ്റം വരാൻ പറ്റും. അതിന് നമുക്ക് ആരെങ്കിലും ഒരു ഗൈഡൻസ് ചിലപ്പോൾ ആവശ്യമായിട്ട് മാറും. ആരെങ്കിലും അതിലൊരു കാരണമായിട്ട് മാറാം. ആ ഒരു കാരണം കൊണ്ട് നമ്മളുടെ ആ ഒരു ജീവിതത്തിൽ ഉണ്ടായ എന്തെങ്കിലും ഒരു പ്രോബ്ലം അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്കത് സാധിക്കും. അപ്പൊ അങ്ങനത്തെ ഒക്കെ കാരണങ്ങൾ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക ചെയ്യണത്. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ നാമജപത്തിന്റെ എന്താ പറഞ്ഞത് നാമം ജപിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. കാരണം നമ്മളുടെ കർമ്മങ്ങളുടെ കുറയ്ക്കാനും നമുക്ക് അടുത്ത ജന്മം നമുക്ക് തന്നെ തീരുമാനിക്കണം. നമുക്ക് അടുത്ത മനുഷ്യ ജന്മത്തിൽ തന്നെ ഇത്തിരി കൂടി ഉയർന്ന കുലത്തിൽ ജനിക്കണമെന്നോ നല്ലൊരു എന്താ പറയാ നല്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഭക്തിയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇപ്പൊ നമ്മൾ 40 വയസ്സിൽ അല്ലെങ്കിൽ 50 വയസ്സിൽ ജപിക്കാൻ തുടങ്ങിയ നാമം അടുത്ത ജന്മത്തിൽ നമുക്ക് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജപിക്കാൻ സാധിക്കണം. അങ്ങനത്തെ ഒരു വീട്ടിൽ നമ്മൾ ജനിച്ച് നമുക്കത് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുക. അങ്ങനെ നമുക്ക് ചിന്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിച്ചേ പറ്റൂ. ഭഗവാന്റെ നാമം ജപിച്ചാലാണ് നമുക്ക് ഇതിനെല്ലാത്തിനുള്ള അവസരങ്ങൾ നമുക്ക് മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും നമ്മൾ നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നാമജപത്തിന്റെ പ്രാധാന്യത്തിൽ പറയുമ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മള് എന്താ പറയണ വിഷ്ണു സഹസ്രനാമം നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ഒരു പ്രാവശ്യം ചൊല്ലുന്നതിന് തുല്യാണ് നമ്മൾ രാമ എന്ന് വിളിക്കുന്നത്. രാമ എന്ന് വിളിക്കുന്നത്. രാമ എന്ന് 3 പ്രാവശ്യം ജപിക്കുന്നതിന്റെ ഫലം കൃഷ്ണ എന്ന ഒറ്റ നാമത്തിൽ നമുക്ക് ലഭിക്കും. അപ്പൊ 3 പ്രാവശ്യം എന്താ പറയുന്നത് ഹരേ കൃഷ്ണ എന്താ പറയാ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ഫലം കൃഷ്ണ എന്ന് പറഞ്ഞ ഒറ്റ ഒരു വിളി കൊണ്ട് നമുക്ക് കിട്ടും. അത്രയും നമ്മളെ സംബന്ധിച്ച് പ്രാധാന്യം നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഉണ്ട്. അതിൽ ഹരേ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം രാധാറാണിയാണ്. കൃഷ്ണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. അപ്പോ പിന്നെ നമുക്ക് വേറൊരു മന്ത്രം ചൊല്ലേണ്ട ആവശ്യം തന്നെ നമുക്ക് അവിടെ വരുന്നില്ല. കാരണം നമ്മളിപ്പോ രാധാറാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അല്ലെ ഭഗവാന്റെ. അപ്പോ ഭഗവാന്റെ ശക്തി കേന്ദ്രമാണ് പറയണെങ്കിൽ രാധാറാണി എന്ന് പറഞ്ഞാല് എന്താ പറയാ ശക്തി കേന്ദ്രമാണ്. അപ്പൊ എല്ലാ ശക്തിയുടെയും ഇത് നമ്മൾ നാമത്തിൽ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ലളിത സഹസ്രനാമം ചൊല്ലേണ്ടതോ വിഷ്ണു സഹസ്രനാമം ചൊല്ലേണ്ടതോ ഇപ്പൊ നമ്മൾ പറയാം നരസിംഹ കുറെ ഉണ്ടല്ലോ. നരസിംഹ ഭഗവാന്റെ ഉണ്ട്, ശ്രീരാമൻ, അങ്ങനെ കുറെ ദേവിമാരെല്ലാം. കാരണം ഇവരെല്ലാവരും ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് അല്ലെ. ഇപ്പൊ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണനിൽ നിന്നാണ് ശ്രീരാമൻ വരുന്നതും നരസിംഹ ഭഗവാൻ വരുന്നതും എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഇവർ ഓരോരുത്തരുടെ ഇപ്പൊ രാമന്റെ കൃഷ്ണന്റെ മാത്രമല്ല പറഞ്ഞ ഏതൊരു ദേവന്മാരും ഭഗവാനാണ് ഇവരുടെ ഒക്കെ അൾട്ടിമേറ്റ് മെയിൻ ആയിട്ടുള്ള
എന്താ പറയാ നാഥൻ ഭഗവാനാണ്. അപ്പൊ അവരുടെ ഒക്കെ നാമം ചൊല്ലുന്നതിന് പകരം ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, അവരുടെ എല്ലാവരുടെയും പ്രീതിയും കൂടി നമുക്ക് കിട്ടാണ്. അപ്പൊ നമുക്ക് തിരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവരുടെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യാവില്ല. പക്ഷെ ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ തുല്യമായി മാറും. അവർക്ക് എന്താ പറയാ അവരുടെ ഗുണം കൂടി നമുക്ക് കിട്ടുക, അവരുടെ അനുഗ്രഹം കൂടി നമുക്ക് കിട്ടുക ചെയ്യുന്നത്. തിരിച്ചൊരിക്കലും സംഭവിക്കില്ലല്ലോ. ഇപ്പൊ എന്താ പറയാ കൃഷ്ണനിൽ നിന്ന് വിഷ്ണുവിന്റെ അവതാരം വരുന്നുണ്ട്, പക്ഷെ വിഷ്ണുവിൽ നിന്ന് കൃഷ്ണൻ വരുന്നില്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ 3 വിഷ്ണുവിന് പറയുന്നുണ്ട്, ആ വിഷ്ണു കൃഷ്ണനിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ തിരിച്ച് സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമുക്കറിയാം ഭഗവാനാണ് ഏറ്റവും ഭഗവാൻ അവതാരിയാണല്ലോ. അപ്പൊ ശ്രീകൃഷ്ണൻ ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ്. ഒന്നും ഓപ്പോസിറ്റ് ഇല്ല, പക്ഷെ ഒക്കെ നമുക്കറിയാം ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാത്തിനും തുല്യമായിട്ട് മാറാ ചെയ്യുന്നത് അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പിന്നെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തില് നമ്മൾ ആദ്യമേ പഠഞ്ഞൊരു പണ്ട് എല്ലാവരുടെ ഒരു സംശയം വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചൊല്ലിയിരുന്നത് എന്തായിരുന്നു? ഹരേ കൃഷ്ണ എന്നല്ലെന്ന് പറഞ്ഞ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതാണ് നമ്മൾ ചെറുപ്പത്തിലെ തൊട്ട് നമ്മൾ കേട്ട് പഠിച്ചിട്ടുള്ളത്. ശരിക്കും ഇത് നമ്മളുടെ വേദമന്ത്രാണ്. വേദത്തിൽ കൊടുത്തിരിക്കുന്ന മന്ത്രാണ് ഈ പറഞ്ഞ ഹരേ രാമ മന്ത്രം വരുന്നത്. ഈ മന്ത്രവും ഇപ്പൊ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഈ വേദമന്ത്രം എന്ന് പറയണമെങ്കിൽ അത് ചൊല്ലാനുള്ള യോഗ്യത നമുക്കില്ല. കാരണം ആ വേദമന്ത്രം ചൊല്ലണമെങ്കിൽ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഈ ഹരേ രാമ എന്ന് പറഞ്ഞ മന്ത്രം ചൊല്ലാനായിട്ട് നമുക്ക് അതിനുള്ള യോഗ്യത, കാരണം അതിന് പറയുന്നുണ്ട് കറക്റ്റ് ശുദ്ധിയും വൃത്തിയും ഒക്കെ ആയിട്ട് അത്രയും പ്രാധാന്യത്തിലാണ് നമ്മൾ ആ മന്ത്രം ചൊല്ലേണ്ടത്. പക്ഷെ നമ്മൾക്ക് ഈ കലികാലത്തില് നമ്മളെ പോലുള്ളവർക്ക് കാരണം ഭഗവാൻ നാമരൂപത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം അത്രയും ഓർക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരം അല്ലെ, ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ വന്നിട്ട് ആ മന്ത്രം നമുക്ക് എന്താക്കി എല്ലാവർക്കും ചൊല്ലേണ്ട രീതിയിൽ നമുക്ക് ആക്കി തന്നു. അങ്ങനെയാണ് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് തിരിച്ച് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ മന്ത്രം നമുക്ക് ചൈതന്യ മഹാപ്രഭു ആണ് ആ മന്ത്രം നമുക്ക് തരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ മന്ത്രം ചൊല്ലാനുള്ള ഒരു യോഗ്യത എല്ലാവർക്കും ആ മന്ത്രം ചൊല്ലേണ്ട രീതിയിൽ എന്താക്കിയെടുത്തു, ആ മന്ത്രത്തിനെ എന്താ റിലീസ് ചെയ്തു നമ്മൾ. ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും വേണ്ടിയിട്ട് ആ മന്ത്രം എടുത്ത് നമുക്കാക്കി തരാ ചെയ്തത്. അപ്പോ ഭഗവാൻ നമ്മളെ അറിയാം, ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ഹൃദയത്തിലായിരിക്കണം. നമ്മൾ ഈ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് നമ്മൾ ഈ ചൊല്ലണത് മുഴുവനും ഭഗവാൻ കേട്ടോണ്ടിരിക്കുക. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും എന്താണ് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ മന്ത്രം നമ്മൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ പ്യൂരിറ്റി കൂടുന്നത് മാത്രമല്ല, നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ ആ സമയത്ത് വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാണ്ട് നമ്മൾ ആ സംസാരത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമുക്ക് അവരോട് സംസാരിക്കാൻ നമുക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മൾ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഏറ്റവും കൂടുതൽ നമുക്ക് ഭഗവാനോട് ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാതെ നമ്മൾ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താ, ഭഗവാൻ എന്താ അറിയാണ് ഉള്ളിൽ ഇരുന്നോട്ട്. കാരണം എന്നോട് കൂടുതൽ താല്പര്യമുള്ള കാരണം കൊണ്ട്, എന്നോട് ഇഷ്ടമുള്ള കാരണം കൊണ്ട് എന്താ ചെയ്യണത്? ഇരുന്നിട്ട് എന്നെ പറ്റി ചിന്തിച്ചുകൊണ്ട് മാത്രം മന്ത്രം ജപിക്കുകയാണ്. ഒരു സംശയവും ഇല്ല, നമ്മളത് കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മളറിയാത്ത മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവും. അതിന് യാതൊരു സംശയവും ഇല്ല. പക്ഷെ നമ്മൾ എന്തിരിക്കണം, അതിലേക്ക് നമ്മൾ എത്തണം. ആ മന്ത്രം ജപിക്കുക എന്നുള്ള രീതിയിലേക്ക് തുടങ്ങാനാണ് നമുക്കതൊരു ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശരിക്കും അത് ചെല്ലി നമ്മളത് ക്ലിയർ ആയിട്ട് പോയിക്കോളും. അപ്പോ ഈ കലിയുഗത്തില് നമുക്കപ്പോ നാമജപത്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറയണ എന്താ പറയണത്, ഇപ്പൊ ഒരു ഉദാഹരണം പറയണ, ഈ നാമജപത്തിന്റെ പറയണ ഒരു സമുദ്രത്തില് നീന്തൽ അറിയുന്ന ഒരാള് ഭയങ്കര ഒഴുക്കും എന്താ പറയണ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കടലിൽ സമുദ്രത്തിൽ പെട്ട് കഴിഞ്ഞാൽ നീന്തൽ അറിയാമെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്വന്തമായിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് വേറൊരാളുടെ സഹായം അത്യാവശ്യമാണ്. അത് തന്നെയാണ് നമ്മൾ ഇവിടെ മന്ത്രജപത്തിൽ നമ്മൾ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു കൈത്താങ് നമുക്ക് സപ്പോർട്ട് അത്യാവശ്യമാണല്ലേ. എത്ര നീന്തൽ അറിയുന്ന ഒരു വ്യക്തിയാന്ന് പറഞ്ഞാൽ സമുദ്രത്തിന്റെ ഒപ്പം നമുക്കത് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അവിടെയാണ് നമുക്ക് ആര് വേണ്ടത്, നമ്മളുടെ ഗുരു ഇരുന്നിട്ട്. കാരണം ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം എന്ന് പറയണമെങ്കിൽ നമ്മളിപ്പോ ജപിക്കുന്നുണ്ടെങ്കിലും ഈ മന്ത്രജപം, ഇപ്പൊ ദീക്ഷ എന്ന് നമ്മൾ പറയുന്നത് എന്താണ്, ഗുരുവിൽ നിന്ന് ഹരിനാമ ദീക്ഷ എന്നാണ് നമ്മൾ ദീക്ഷനെ തന്നെ പറയുന്നത്. ആ ഹരിനാമ ദീക്ഷ എന്ന് പറഞ്ഞാല് ഗുരു നമുക്ക് ഈ മന്ത്രം ചൊല്ലി തന്നിട്ട് നമ്മൾ ചൊല്ലണനെയാണ്
ദീക്ഷ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഗുരുവിന്റെ ഒരു കൈ, ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. ഗുരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഭഗവാനാണ്. അപ്പോ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫില് നമ്മൾ ആ ജപം നമുക്ക്, കാരണം നമുക്കൊരു സപ്പോർട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ആരുടെ? ഗുരുവിന്റെ, അതായത് ഇൻഡയറക്റ്റ് ഭഗവാന്റെ സപ്പോർട്ട് നമുക്ക് അവിടെ കിട്ടി. അപ്പൊ ഭഗവാന്റെ ആ ഒരു പിടുത്തത്തിൽ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഉള്ളിൽ ഒരു ധൈര്യം വരാണ്. കാരണം നമുക്ക് അവിടെ ഇപ്പൊ നമ്മൾ ആ സമുദ്രത്തിൽ പെട്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ പിടിച്ചാൽ നമുക്കറിയാം ഞാൻ എന്തായാലും രക്ഷപ്പെടും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് അവിടെ വന്നു. അത് തന്നെയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പൊ ഹരിനാമ ദീക്ഷ എടുക്കാൻ നമ്മൾ എല്ലാവരോടും പറയുന്നതിന്റെ ബേസിക് റീസൺ പറയുകയാണെങ്കിൽ, കാരണം നാമത്തിനാണ്, നാമജപത്തിനാണ് നമ്മൾ കലിയുഗത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ജപിച്ചിങ്ങനെ പോയാലും നമുക്ക് അവിടെ ഒരു എന്താ പറയണ, നമുക്കൊരാളൊരു നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലുണ്ടെങ്കിൽ നമുക്കിപ്പോ നമ്മൾ പറയുന്നതാണ് ഭഗവാന്റെ നാമം ചൊല്ലിയ നമ്മള് ഭഗവാന്റെ ലോകത്തേക്ക് എത്തും, അതല്ലെങ്കിൽ നമ്മളെ ലൈഫിലെ പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് പറഞ്ഞാലും നമുക്ക് അവിടെ വിശ്വാസം വരുന്നില്ല. ഇപ്പൊ സമുദ്രത്തിൽ പെട്ടായ വ്യക്തിയുടെ അവസ്ഥ, രക്ഷിക്കാൻ ആള് വരും എന്ന് പറഞ്ഞാൽ അയാൾക്ക് അറിയുന്നില്ല. പക്ഷെ അയാളെ ഒരു പിടുത്തം, എന്തെങ്കിലും ഒരു സപ്പോർട്ട് അയാൾക്ക് കിട്ടിയ അയാൾക്ക് ഉറപ്പായി ഞാൻ കരയ്ക്ക് കയറുന്നുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ. കാരണം നമുക്കൊരു ധൈര്യം വന്നു, കാരണം ഗുരുവിന്റെ പിടുത്തം നമുക്ക് വന്നിട്ടുണ്ട്, ഭഗവാൻ നമ്മളെ പിടിച്ചിട്ടുണ്ട്, ആ പിടുത്തം നമ്മളെ വിടാൻ പോണില്ല എന്നുള്ളത്, നമ്മളെ എന്തായാലും ഭഗവാനിലേക്ക് എത്തിക്കുന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മള് പിന്നെ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് കാരണം ഒരാളുണ്ടല്ലോ നമ്മളുടെ കൂടെ, അപ്പൊ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, നന്നായിട്ട് അത് ചെയ്യാൻ നോക്കും. അപ്പൊ അതുകൊണ്ടാണ് കലിയുഗത്തിൽ നമ്മൾ ഇസ്കോണിൽ പറയുകയാണെങ്കിലും നമ്മൾ നാമജപത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം അതാണ് ഇരുന്നിട്ട്. കാരണം നാമം ജപിക്കണം, നാമം ജപിച്ചാൽ മാത്രം നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോ പിന്നെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നാമം ജപിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മള് പുതിയവരുണ്ടാവില്ല എന്തായാലും. അപ്പോ ജപം നമുക്ക് മെയിൻ ആയിട്ട് അത്യാവശ്യമാണ്. പിന്നെ അപ്പൊ ജപിക്കുന്നത് ഒന്ന് പറഞ്ഞു തന്നിട്ട് ഇനി നമുക്ക് പറയാം. നാമം ജപിക്കാനായിട്ട് നമുക്കറിയാം 108 മുത്തുള്ള ഒരു മാലയാണ് നാമജപത്തിന് നമ്മൾ എടുക്കുന്നത്. 108+1 ഒരു ഗുരുമുത്ത് എന്ന് പറയുന്ന ഒരു മേരുമുത്ത്. ഈ ഒറ്റയ്ക്ക് ഒരു മുത്തുണ്ട്. ജപമാല എല്ലാവരെയും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയവരാണെങ്കിൽ ജപമാല നമുക്ക് വേണം. കാരണം നമ്മൾ മാല ജപിക്കുന്നത് എന്താ പറയാ, എണ്ണീട്ടാണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത്. എണ്ണീട്ടാണ് എപ്പോഴും. നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കൗണ്ട് അത്യാവശ്യമാണ്. ഭഗവാന്റെ നാമം എത്ര പ്രാവശ്യം ചെയ്തു എന്നുള്ളൊരു കൗണ്ട് നമ്മൾ അറിയാതെ തന്നെ ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ലക്ഷ്മി ദേവി ആയിക്കോട്ടെ, ഇപ്പൊ പരമശിവൻ ആയിക്കോട്ടെ, എല്ലാ ദേവന്മാരുടെ കയ്യിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു ജപമാല കണ്ടിട്ടുണ്ടാവും, എല്ലാവരുടെയും ഉണ്ടാവും. കാരണം ഇവരൊക്കെ ഭഗവാന്റെ നാമമാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാവരും ഈ കൗണ്ടിലാണ് ഇതൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ നാമം ചൊല്ലണതിന് എണ്ണം വെക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ കാരണം നമ്മളുടെ ഒരു മനുഷ്യായുസില് ഇത്ര എണ്ണം ഭഗവാന്റെ നാമം ചൊല്ലിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആ എണ്ണം തീരാൻ വേണ്ടിയിട്ട് എത്ര ജന്മം നമ്മൾ എടുക്കേണ്ടി വരുന്നുള്ള നമുക്ക് അറിയില്ല. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ 16 മാല ആദ്യം പണ്ട് നമുക്ക് നമ്മളുടെ പ്രഭുപാദ് സ്വാമിയുടെ ഗുരു ശ്രീ ഭക്തി സരസ്വതി മഹാരാജ് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 64 മാലയായിരുന്നു ജപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾക്കത് നമ്മളുടെ ഗുരു, അതായത് നമ്മളുടെ ആരാണ്, പ്രഭുപാദ സ്വാമി നമുക്കത് 16 കൗണ്ടാക്കി മാറ്റി തന്നു. 16 റൗണ്ട് ജപാക്കിയിട്ട് കുറച്ച് തന്നു നമ്മൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രഭുപാദർ അത് കുറച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും ഭക്തിയുത സേവനങ്ങൾ കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദർ കുറച്ചത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണേ, 16 മാല ജപിച്ചു, നമ്മളുടെ കഴിഞ്ഞു. കാരണം നമ്മളതൊരു ഡ്യൂട്ടി ചെയ്യണ പോലെ നമ്മളെല്ലാവരും ചെയ്യണം. രാവിലെ എണീറ്റ് നമ്മൾ ആ 16 മാല ജപിക്കാൻ തുടങ്ങുമ്പോ നമുക്ക് ഭയങ്കര വിഷമായിരിക്കും. കാരണം 16 എണ്ണം ഉണ്ടല്ലോ ഇനി ചെയ്യാനായിട്ടെന്ന്. ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തീർന്നല്ലോ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു അവസ്ഥയിലേക്ക് എത്തണം, ജപിക്കാൻ തുടങ്ങുമ്പോ സന്തോഷവും തീരുമ്പോ പ്രയാസവും. അതായത് ഇനിയും ചൊല്ലണം എന്നുള്ളൊരു മനസ്സിലേക്ക് നമ്മൾ എത്തണം. ഇതിപ്പോ നമ്മൾ ഒരു ദിവസം നമ്മൾ പറയുന്നുണ്ട്, അയ്യോ എന്റെ 16 മാല ചൊല്ലിക്കഴിഞ്ഞിട്ടില്ല. കാരണം ആ 16 ചിന്തിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചൊല്ലണം. ഏറ്റവും ചെറുതാണ് 16. എത്രയും നമ്മൾ ചൊല്ലണോ അപ്പൊ അത്രയും വേഗം നമ്മളുടെ അത് കുറയ്ക്കാൻ പറ്റും നമുക്ക്. ഇപ്പൊ നമ്മളൊരു 50 വയസ്സിൽ അല്ലെങ്കിൽ ഇപ്പൊ 40 വയസ്സിൽ ദീക്ഷ എടുത്ത് നമ്മൾ 16 മാല ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു 30 വർഷം 40 വർഷം നമ്മൾ പിന്നെ ജീവിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ ഒരു 40 വർഷമാണെങ്കിൽ 40 വർഷമല്ലേ നമ്മൾ ചൊല്ലുന്നതിട്ട് 16 മാല. പക്ഷെ ഇത്രയും ചെയ്തുകൊണ്ട് എത്രയോ ഒരു കണക്കുണ്ട്, അതെനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മൾ ഈ വൈഷ്ണവ ആചാര്യന്മാരുണ്ടല്ലോ, നമ്മളെ സീനിയേഴ്സ് കുറെ ക്ലാസ്സുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനൊരു എത്രയും കണ്ട്
ഒരു കൗണ്ട് ഉണ്ട്. ആ 3 കോടി അങ്ങനെ 3 എത്ര കോടി കോടി ഒരു കണക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും കൗണ്ട് ഭഗവാന്റെ കറക്റ്റ് അറിയില്ല മാതാജി. 3 കോടിയാണ് എന്തൊരു പറഞ്ഞിട്ടുള്ള നമ്പർ. അത് അത്രയും ചൊല്ലിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അത് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഒരു ദിവസം 16 മാല ജപിച്ചാൽ നമ്മൾ എത്തില്ല. അപ്പൊ നമ്മളത് അത്രയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോ പറ്റാവുന്നവര് കൂടുതൽ ജപിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട് നമ്മൾ ലേറ്റ് ആയിട്ടൊക്കെ ദീക്ഷ എടുത്തു കഴിഞ്ഞാല് 16 എന്നുള്ളതിന്റെ കൗണ്ട് കൂട്ടണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് എത്രയും നമ്മൾ ചെയ്യണോ അതിനനുസരിച്ചാണ് പിന്നെ ഈ ജപത്തിന് നമ്മൾ എന്താണ് പ്യൂരിറ്റി നമുക്ക് ഉണ്ടാവണം. അപ്പൊ അതാണ് നമ്മൾ ഈ ജപത്തിന്റെ കൗണ്ടിന്, കാരണം ആ കൗണ്ട് കിട്ടിയാലാണല്ലോ നമുക്ക് അറിയണം നമ്മൾ ഇത്രയും ജപിച്ചു. നമുക്കൊരു ഇപ്പൊ 3 കോടി എന്നൊരു കണക്ക് പറയുന്നുണ്ടെങ്കിൽ ആ 3 കോടി എണ്ണിയാലല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ജപത്തിന് മാല ഭയങ്കര അത്യാവശ്യമാണ്. അപ്പൊ ഈ 108 മുത്തിനെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 108 ഉപനിഷത്തുകൾ വായിക്കുന്നതിന്റെ, അത് പഠിക്കുന്നതിന്റെ ഫുള്ള് ഫലം നമുക്ക് ഈ ഒരു മാല ചൊല്ലുന്നത് കൊണ്ട് കിട്ടും. അതുപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട 108 മഞ്ജരിമാരെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യുന്ന അവരുടെ അടുത്ത്. ഈ മാല ചൊല്ലുന്നതിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്. ഇപ്പൊ ലക്ഷ്മി ദേവി നമുക്കറിയാം ഫുൾ ടൈം ഭഗവാന് സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾക്കും ഭഗവാനെ സേവ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. രാധാറാണിയുടെ അടുത്തും ഭഗവാന്റെ അടുത്തും പ്രാർത്ഥിക്കുകയാണ് ഈ മാല ചൊല്ലാനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ 108 മുത്തുണ്ട്. ഒരു മുത്ത് വേറെ എക്സ്ട്രാ ഉണ്ട്. നമുക്കത് എന്താ പറയാ മേരുമുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഗുരുവിനെ ഭഗവാനെ സൂചിപ്പിക്കുന്ന മുത്താണിത്. അപ്പൊ ഈ മുത്തുമ പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇതിനൊരു ബാഗ് ഉണ്ട്, നമുക്ക് സഞ്ചി ഉണ്ട്. കാരണം വെച്ചാൽ ഭഗവാന്റെ നാമം ചൊല്ലുന്നത് നമ്മള് ചൊല്ലുന്ന മുത്ത് അത് തറയിൽ വീഴാതിരിക്കാനും തറയിൽ തൊടാതിരിക്കാനും അങ്ങനെ അഴുക്കുള്ള സ്ഥലത്തൊന്നും ഇല്ലാതിരിക്കാനും ആരും കാണാതിരിക്കാനും. കാരണം നമ്മൾ ഫുള്ള് ഭഗവാന്റെ നാമം ചൊല്ലി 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 ഈ മാലയ്ക്ക് തന്നെ ഒരു പ്രത്യേകത കിട്ടും. അപ്പൊ ഈ മാല വേറെ ആരും കാണാതിരിക്കാനും നമ്മൾ എന്ത് ചെയ്യും, അത് ജപസഞ്ചിയിൽ ഇട്ടിട്ട് ആണ് നമ്മളത് സൂക്ഷിക്കുന്നത്. ഈ ജപിക്കുമ്പോ നമ്മൾ ഈ മുത്തുമ്മല് പിടിച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു മന്ത്രം ചൊല്ലാനുണ്ട്. നമുക്ക് എന്താണ് പഞ്ചതത്വ മന്ത്രം എന്ന് പറയും. കാരണം പഞ്ചതത്വം എന്ന് ഉദ്ദേശിക്കുന്നത് 5 പേരാണ്. പഞ്ചതത്വം 5 പേരാണ് നമ്മൾ പറയണത്. അതായത് മന്ത്രം എന്താന്ന് വെച്ചാൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. അതായത് ചൈതന്യ മഹാപ്രഭു, അതായത് ആരാ പറയണത്, ജയ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യർ, ഗദാധര പണ്ഡിറ്റ്, ശ്രീവാസൻ. ഇവർ 5 പേരാണ് ഈ പഞ്ചതത്വ മഹാമന്ത്രത്തില് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ 5 പേര് കൂടിയാണ് നമുക്ക് ഈ മഹാമന്ത്രം നൽകിയിരിക്കുന്നത്. അപ്പോ ഇവർ 5 പേരെയും നമ്മള് നമിച്ചിട്ട് വേണം നമ്മൾ ഈ നാമം ചൊല്ലാനായിട്ട്. അപ്പൊ ഇതിലിപ്പോ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്. ഭഗവാന്റെ കലിയുഗത്തിലുള്ള അവതാരമായിട്ടാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. നിത്യാനന്ദ പ്രഭു ആരാണ്, ബലരാമനാണ്. അദ്വൈതാചാര്യര് ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള ഒരു രൂപമാണ്. അദ്വൈതാചാര്യർ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് വെച്ചാല് രാധാറാണിയാണ്. ശ്രീവാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരദ മഹർഷിയാണ്. അപ്പൊ ഈ 5 പേരെയും പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. കാരണം അപ്പൊ ഒരു പ്രാവശ്യമോ 3 പ്രാവശ്യമോ നമുക്ക് ഈ നാമം ജപിച്ചതിന് ശേഷം നമുക്ക് മന്ത്രജപം സ്റ്റാർട്ട് ചെയ്യാം. അത് ചൊല്ലുന്നതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെറിയ തെറ്റുകളോ അക്ഷരപ്പിഴകുകളോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവര് നമുക്ക് ഗുരുസ്ഥാനത്തുള്ളവരാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ അവര് നമുക്ക് പുറത്ത് നമുക്ക് ആ ജപത്തിന്റെ ഗുണം നമുക്ക് അവരാക്കി തരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ 5 പേരെയും പ്രാർത്ഥിച്ചിട്ടാണ് ജപം തുടങ്ങുമ്പോഴും തീരുമ്പോഴും നമ്മ ഇവരെ പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങുക. അപ്പൊ ജപം തുടങ്ങുമ്പോൾ നമ്മൾ ജപിക്കാനായിട്ട് ഈ വിരല്, നമ്മളെ ഈ എന്താ പറയാ ചൂണ്ട് വിരല് നമ്മൾ ഈ ജപത്തിന് ഉപയോഗിക്കില്ല. ഇത് നമ്മളുടെ അഹങ്കാരത്തെ സൂചിപ്പിക്കുന്ന വിരല. അപ്പൊ നമ്മളുടെ അഹങ്കാരത്തെ സൂചിപ്പിക്കുന്ന ഈ വിരല് നമ്മള് നാമജപത്തിന് മാല തൊടാനായിട്ട് നമ്മൾ ഉപയോഗിക്കില്ല. അപ്പൊ നമ്മൾ ആ ജപമാലയുടെ ബാഗില് വേറൊരു ഹോൾ ഉണ്ട്. അതിൽ കൂടി ഈ വിരല് പുറത്തേക്ക് ഇടും. കാരണം ഈ വിരല് മുത്തുമ്മല് തൊടാതിരിക്കാൻ. പിന്നെ ബാക്കി നമ്മളുടെ ഈ 3 വിരലുണ്ട്. ഒന്നുകിൽ ഈ 3 വിരലിനെയും കൂടി കവർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇടാം നമുക്ക്. അതല്ല ഈ ഒരു വിരല്, നടുക്കത്തെ വിരല് മാത്രം ഇടാം. അപ്പൊ ഈ 3 വിരലിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ നടുക്കത്തെ വിരല് നമുക്ക് ഭക്തി തരുന്ന വിരല. ഈ നടുക്കുള്ള വിരല് നമുക്ക് ഭക്തിയാണ്. ഈ വിരല് തൊട്ട് നമുക്ക് നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്തി കിട്ടും. ഈ 2ാമത്തെ വിരല് പറയുകയാണെങ്കിൽ നമുക്ക് സമ്പത്ത്, ഐശ്വര്യം, അങ്ങനത്തെ പേര്, പ്രശസ്തി ഇതൊക്കെ കിട്ടാനുള്ളതാണ് ഈ വിരല്. ഈ ലാസ്റ്റത്തെ വിരല് നമുക്ക് ബുദ്ധി.
അപ്പൊ ഇത് മൂന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് മൂന്നും കിട്ടും. അതല്ല ഈ നടുക്കത്തെ വിരൽ മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഭക്തി കൂടെ ഇതെല്ലാം കിട്ടും. ഭഗവാന്റെ ഭക്തി വന്നു കഴിഞ്ഞാല് ബാക്കിയൊക്കെ ഓട്ടോ ആണത്, അതൊക്കെ ബോണസ് ആണ് നമുക്ക്. അതെല്ലാം അത് നമുക്ക് കിട്ടും. അപ്പൊ ഒന്നുകിൽ നമുക്ക് ഈ വിരൽ മാത്രം ഉപയോഗിക്കുക, അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ 2 വിരൽ എടുക്കുക, അതല്ലെങ്കിൽ ഈ 3 വിരലും കൂടിയിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ട് നാമം ജപിക്കുമ്പോ അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെയാ പോണ്ടത്? ഇങ്ങനെ കേറി എടുക്കണം മാല, കേറിയിട്ട് ചൊല്ലിപ്പോ. അതായത് നമ്മൾ ഉയർച്ചയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അപ്പൊ നമ്മള് എന്താ പറയാ, നമുക്ക് ഭക്തിയിൽ ഉയർച്ച, നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ എന്താ പറയാ, നമ്മളുടെ ആത്മാവിനായി ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ താഴത്തേക്കല്ല നമ്മൾ എടുക്കേണ്ടത്, മുകളിലേക്കാണ് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇതിൽ കാണുമ്പോൾ ഇത് എന്റെ ലെഫ്റ്റ് ആയിട്ടാണ് തോന്നുന്നുണ്ടാവുക, പക്ഷെ നമ്മൾ വലത്തെ കയ്യിലാട്ടാണ് ഞാൻ പിടിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുമ്മ തൊട്ടിട്ട് ചൊല്ലും ജയ ശ്രീ കൃഷ്ണ ചൈതന്യ. പിന്നെ നഖം നമ്മള് തൊടാൻ പാടില്ല. നമ്മളുടെ നഖം ഈ മുത്തുമ്മല് നമ്മൾ തൊടാതെ ആണ് നാമം ജപിക്കേണ്ടത്. നഖം നമ്മൾ ഒരിക്കലും ടച്ച് ചെയ്യരുത്. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റത്തെ മുത്തുമ്മല് തൊട്ടിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തതെടുക്കുക, അടുത്ത മുത്തുമ്മൽ എടുത്തിട്ട് ഇതേപോലെ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ അങ്ങനെ ഓരോ പ്രാവശ്യവും മാറ്റിയിട്ട് ആ മന്ത്രം നമ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ചൊല്ലുമ്പോ നമ്മള് ഫുള്ള് നമുക്ക് ആ മന്ത്ര ഭഗവാന്റെ നാമാണ് നമ്മൾ ചൊല്ലുന്നത്, അത് മുഴുവനും കറക്റ്റ് ആയിട്ട് നമുക്ക് കേൾക്കണം. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കറക്റ്റ് ആയിട്ട് നമ്മൾ ചെവി കൊണ്ട് അത് നമുക്ക് കേൾക്കാൻ സാധിക്കണം. അത്രയും ക്ലിയർ. ഇപ്പൊ നമുക്ക് നമ്മളുടെ ജപം നല്ലതാണോ നമുക്ക് അറിയണമെങ്കിൽ നമുക്കൊന്ന് റെക്കോർഡ് ചെയ്ത് കേട്ട് നോക്കാം. കാരണം ഭയങ്കര സ്പീഡിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം നമുക്കത് ക്ലിയർ ആവില്ല. നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലണത് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഭഗവാനായിട്ട് സംസാരിക്കുക ചെയ്യണത്. നമുക്ക് ഭഗവാനായിട്ട് സംസാരിക്കാൻ, ഒറ്റയ്ക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഒരേ ഒരു അവസരമാണ് നമ്മളുടെ നാമജപം. നാമം ജപിക്കുമ്പോൾ നമുക്ക് വേറെ യാതൊരു ബന്ധവും ഇല്ല, വേറൊരു കാര്യമില്ല. നമ്മൾ ഇരുന്ന് ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ ഭഗവാൻ നമ്മളുടെ അടുത്ത് വന്ന് നിന്നത് കേൾക്കുന്ന പറയുന്നത്. അപ്പൊ ഭഗവാൻ നമ്മളുടെ അടുത്ത് വന്നെന്ന് കേൾക്കണമെന്ന് വെച്ചാൽ നമ്മളും ഭഗവാനും തമ്മിൽ സംസാരിക്കുക ചെയ്യണം. അപ്പൊ ആ സമയത്ത് നമ്മൾ അത്ര വേറെ ഒന്നും ചിന്തിക്കാതെ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ സ്ഫുടത നമുക്ക് ഉണ്ടാവണം. അതായത് ക്ലിയർ ആയിട്ട് ഭഗവാന്റെ നാമം ഇപ്പൊ ആദ്യം ചൊല്ലുമ്പോൾ നമുക്കത് കിട്ടണമെന്നില്ല, പക്ഷെ പതുക്കെ അത് ശരിയായിക്കൊണ്ടിരിക്കും. ആദ്യം നമുക്ക് ഭയങ്കര സ്പീഡ് എന്ന് മാത്രമല്ല, സമയം കുറെ എടുക്കും നമുക്ക് ചൊല്ലാനായിട്ട്. സമയത്തിനും ഇതിനും അല്ല പ്രാധാന്യം, നമ്മൾ ആ ചൊല്ലുന്ന ക്ലാരിറ്റി, ഭഗവാന്റെ നാമം ചൊല്ലുന്ന ഒരു ക്ലാരിറ്റിയാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചൊല്ലി ഇങ്ങനെ പോയി ലാസ്റ്റ് ഇതിപ്പോ ഇങ്ങനെ വന്ന് നമ്മൾ ലാസ്റ്റ് ഈ മുത്തുമ്മലെത്തും. 108 പ്രാവശ്യം ഓരോ മുത്തുമ്മലും ഭഗവാന്റെ നാമം ചൊല്ലി ഇവിടെ എത്തുമ്പോ നമുക്ക് എത്ര എണ്ണായി? 108 പ്രാവശ്യം ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലി. ആ ഒരു നാമത്തില് 16 പ്രാവശ്യം വരുന്നുണ്ട്. അപ്പൊ നമ്മളത് നാമം ചൊല്ലി ഭഗവാന്റെ നാമം 16 പ്രാവശ്യം ഒരു 108 മുത്തുമ്മല് ചൊല്ലി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല. കാരണം ഈ ഗുരുവിന്റെ മുത്ത് ഇവിടെ ഇരിക്കുന്നതിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പുറത്തെ മുത്തുമ്മൾ തുടങ്ങാണ്ട് തിരിക്കുക. ഇതിങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ വീണ്ടും നമ്മൾ ലാസ്റ്റ് വന്ന മുത്തുണ്ടല്ലോ, അത് അടുത്ത മാലയുടെ അടുത്ത ജപത്തിന്റെ ആദ്യത്തെ മുത്തായിട്ട് നമ്മൾ തുടങ്ങണം. അങ്ങനെയാണ് നമ്മൾ ജപം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ 16 മാല, ഇതൊരു മാലയായി. അതേപോലെ 16 പ്രാവശ്യം നമ്മൾ ചെയ്താലാണ് ഒരു ദിവസം നമുക്കിപ്പോ പ്രഭാതർ പറഞ്ഞിരിക്കുന്ന ജപം കംപ്ലീറ്റ് ആവണത്. അപ്പൊ 16 മാല നമ്മൾ ചൊല്ലാൻ നോക്കുക. അതാണ് നമ്മള് എന്താ പറയണത്, മന്ത്രജപത്തിന്റെ പറയണത്. ഇനിയിപ്പൊ നമ്മൾക്ക് ഇനി അടുത്ത കാര്യം വരണമെങ്കിൽ, ഇപ്പോ മന്ത്രജപത്തിനെ കുറിച്ച് മനസ്സിലായി. ഇനി നമുക്ക് അടുത്ത സംശയം വരുന്നത് എങ്ങനെയാണ്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ട സമയം, ഏറ്റവും നല്ല സമയം നമുക്ക് ബ്രഹ്മമുഹൂർത്താണ് മഹാമന്ത്രം ജപിക്കാനുള്ളത്. ഈ 16 മാല. കാരണം നമ്മളും ഭഗവാനും തമ്മിൽ സംസാരിക്കായിരുന്നിട്ട്. മഹാമന്ത്ര ജപം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ഭഗവാൻ നമ്മളെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മള് ഭഗവാനായിട്ട് സംസാരിക്കണം. അപ്പൊ ഏറ്റവും നല്ല സമയം ഏതാണ്? ബ്രഹ്മമുഹൂർത്തത്തിലാണ് 16 മാല ചൊല്ലുക. അപ്പൊ രാവിലെ തന്നെ എണീറ്റ് നമ്മളുടെ ഇപ്പൊ എന്താ കിച്ചണിൽ പോണതിന് മുന്നേ തന്നെ നമ്മളെ ജപം തീർക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. തീർക്കാൻ മീൻസ് 16 മാല ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഫുള്ള് സമയമുണ്ട്, എപ്പോ വേണമെങ്കിലും നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഇരുന്ന് ജപിക്കാം. എങ്കിലും 16 മാല ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല സമയം
രാവിലെയാണ്. കാരണം ആ രാവിലെ സമയം നമ്മൾ സത്വഗുണത്തിലായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും വരുന്നില്ല, ഫോൺ നമ്മ നോക്കുന്നില്ല. അപ്പൊ ഒരു 6 മണിക്ക് മുന്നേ നമുക്ക് ജപം തീർക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമാണത്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ഇപ്പൊ ഒരു 3:30-4 മണിക്ക് എണീറ്റ് കുളിച്ച് നമുക്ക് ഇരിക്കുക. ഇപ്പൊ അഥവാ കുളിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ടിരുന്നിട്ട് ജപിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ടൈം നമ്മൾ എടുക്കുന്നത് ഏതാണ്? രാവിലത്തെ സമയം തന്നെയാണ്. അതിന് ഇത്തിരിയും കൂടിയും പവർ കൂടുതലായിരിക്കും എന്ന് പറയും. ഏറ്റവും നല്ലൊരു, കാരണം ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ. അപ്പൊ കാരണം ഈ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ നമുക്ക് ഒരു ശരിക്കും പറഞ്ഞ മഹാമന്ത്ര ജപം ഒരു പ്രായശ്ചിത്താണ്. നമ്മൾ അറിഞ്ഞും അറിയാണ്ടൊക്കെ കുറെ തെറ്റുകൾ മറ്റുള്ളവർക്ക് നമ്മൾ അറിഞ്ഞും അറിയാണ്ടും മറ്റുള്ളവരെ കുറെ വേദനിപ്പിക്കുന്നുണ്ടാവും, നമ്മൾ തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ മനുഷ്യരോടായിക്കോട്ടെ, നമ്മളിപ്പോ എന്താ പറയാ, കുറെ ജീവജാലങ്ങൾ ഉണ്ടല്ലോ, ഇവരടുത്തൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞും അറിയാതെ ചെയ്യുന്ന ഒരു പ്രായശ്ചിത്തം കൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ജപം. അപ്പൊ ഒരു അപരാധം നമുക്ക് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് നന്നായിട്ട് അത്രയും ഭക്തിയോട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ജപിക്കുകയാണെങ്കിൽ കുറെ ഈ പറഞ്ഞ പോലെ ഈ പഞ്ചതത്വ മന്ത്രം കൂടി ചൊല്ലിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കുറെ കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതിനൊരു ഞാൻ ഇന്നാളൊരു ക്ലാസ്സിൽ പോയപ്പോ അവിടെ പറഞ്ഞതാണ്, നമ്മളെ ജയപതാക സ്വാമി മഹാരാജിന്റെ അടുത്ത് മഹാരാജ് ഇങ്ങനെ എയർപോർട്ടിൽ പോകുമ്പോ ഒരു ഭക്തൻ വന്നിട്ട് മഹാരാജിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ മഹാരാജിന്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ മഹാരാജിന്റെ അടുത്ത് പറഞ്ഞു, മഹാരാജ് പറഞ്ഞല്ലോ മഹാമന്ത്ര ജപം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും, നമുക്ക് ഭയങ്കര വ്യത്യാസം വരുന്നു പറഞ്ഞു. ആള് 5 വർഷമായിട്ട് ചൊല്ലുന്നു, പക്ഷെ അയാൾക്ക് ഒരു വ്യത്യാസം വന്നിട്ടില്ല. ആൾക്ക് അതുകൊണ്ട് ഒരു രുചി വരെ അതിലൊരു വ്യത്യാസം ഒന്നും തോന്നിയിട്ടില്ല എന്ന് പറയും. അപ്പൊ മഹാരാജ് ചോദിക്കും എങ്ങനെയാ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയും ഇങ്ങനെ ഹരേ കൃഷ്ണ നല്ല സ്ഫുടതയോടുകൂടി ചൊല്ലുന്നുണ്ട്. അപ്പൊ എന്താണ്, പഞ്ചതത്വ മഹാമന്ത്രം അയാൾ ചൊല്ലുന്നുണ്ടായിരുന്നില്ല. വെറുതെ നാമം ചൊല്ലണമെന്നല്ലാതെ ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലുന്നുണ്ടായിരുന്നില്ല. അപ്പൊ മഹാരാജ് പറഞ്ഞു, ഈ പഞ്ചതത്വ മഹാമന്ത്രം കൂടി ചൊല്ലണം, ആദ്യം അത് ചൊല്ലിയിട്ട് വേണം ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അയാള് ശരി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും മഹാരാജ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം മഹാരാജ് അവിടേക്ക് വന്നപ്പോ ഈ വ്യക്തി മഹാരാജിനെ കണ്ടിട്ട് കാൽക്കൽ വീണിട്ട് കരയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അയാൾക്ക് ആ മന്ത്രം ചൊല്ലി തുടങ്ങിയപ്പോഴാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലി തുടങ്ങിയപ്പോഴാണ് അയാൾക്ക് അതിൻ്റെ ഒരു ആഴം മനസ്സിലായിരുന്നു. കറക്റ്റ് ആയിട്ട് അയാൾക്ക് അതിന്റെ എന്താ പറയാ, അത് പറയാൻ ആൾക്ക് പറ്റുന്നില്ല, അത്ര ഒരു ഫീലിങ്സിലേക്ക് ആൾ എത്തി. അപ്പോ ഈ നമ്മളെ പഞ്ചതത്വ മഹാമന്ത്രത്തിന് അത്രയും പ്രാധാന്യം നമുക്ക് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മള് അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം, നമുക്കറിയാം 10 നാമാപരാധങ്ങളുണ്ട്. ആ അപരാധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. നാമം ജപിക്കുന്നതുകൊണ്ട് കുറെ ഗുണങ്ങളുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് സമയം പോയിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. എന്നാലും നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളെ രീതിയിൽ പറയണമെങ്കിൽ ഇപ്പൊ നമ്മളെ ജാതകത്തിന്റെ ഗ്രഹനില മാറ്റാൻ അടക്കം നമ്മൾ ഈ നാമജപം കൊണ്ട് പറ്റും. നമ്മളുടെ ജീവിതത്തിൽ ജാതകം നമ്മളുടെ എഴുതി വെച്ചിരിക്കുന്ന, അത് നമ്മളെ ജാതകം എഴുതുന്നത് എങ്ങനെയാണ്, നമ്മൾ മുൻജന്മത്തിലെ നമ്മളുടെ പ്രവർത്തികളും നമ്മളെ മുൻജന്മത്തിലെ കാര്യങ്ങളും അനുസരിച്ചാണ് നമ്മളുടെ ജാതകം എഴുതുന്നത് അല്ലെ. കാരണം നമ്മൾ ജനിച്ചപ്പോ തന്നെ നമ്മളെ ജാതകം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുന്നത്, അങ്ങനെയാണ്. പക്ഷെ അതിനുശേഷമാണ് നമ്മൾ മന്ത്രജപം തുടങ്ങുന്നത്. അപ്പൊ എന്താണ്, ആ ഗ്രഹനിലയിൽ തന്നെ നമുക്ക് മാറ്റം വരാ ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ലൈഫ് നമ്മളെ കൺട്രോളിലാക്കാനായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. പക്ഷെ അതിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, നമ്മളുടെ ഈ നാമജപം കൊണ്ട് നമുക്ക് സാധിക്കും. അത്ര പ്രാധാന്യം. അപ്പൊ നമ്മളെ ഗ്രഹനില മാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിച്ചൂടെ, നമ്മളുടെ ജീവിതം തന്നെ നമുക്ക് മാറ്റാനായിട്ട് നാമജപം കൊണ്ട് മാറ്റും. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നാമജപത്തിലൂടെ നടത്താൻ പറ്റും. അല്ലാണ്ട് ഭഗവാന്റെ അടുത്ത് എനിക്ക് അത് വേണം ഇങ്ങനെ വേണം ഒന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല നമ്മള്. കാരണം ഭഗവാൻ ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യും. കാരണം അത്രയും ഭക്തവത്സലനാണല്ലേ ഭഗവാൻ അങ്ങനെയാണ്. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ല, ഭഗവാൻ എപ്പോഴും നമ്മൾ നാമം ജപിച്ച് വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ കാര്യങ്ങളൊക്കെ നടത്തിത്തരും. അത്രയും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഭക്തന്മാർക്ക് നമുക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഭഗവാൻ നമുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് പറയുകയാണെങ്കിൽ നാമാപരാധം പറയണ്ടല്ലോ, അതൊന്നും വേണ്ടല്ലോ ഇനി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ജപിക്കുമ്പോ അപരാധങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ജപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപരാധങ്ങൾ ഒഴിവാക്കി ജപിക്കുക. പിന്നെ വൈഷ്ണവ അപരാധങ്ങൾ അതും നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം എപ്പോഴും. ഇപ്പൊ നമ്മള് എന്താ പറയണെങ്കിൽ, ഒരു ഭഗവാൻ അമ്പലത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാല് ഭഗവാന്റെ പ്രസാദം, ഇപ്പൊ ഒരു പൂവ് താഴ്ത്ത് വീണാല് നമ്മൾ എന്ത് ചെയ്യും, ആ പൂവ് എടുത്തിട്ട് നമ്മൾ തൊട്ട് നിറയെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് എടുത്തിട്ട് ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കും. അതായത് അത് ഭഗവാനെ
ഭഗവാനെ സേവിക്കുകയാണ് അല്ലെ, ഒരു പൂവായാലും ഭഗവാനെ സേവിക്കുകയാണ്. അതല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയണ, നമ്മള് ഇപ്പൊ കീർത്തനം ചൊല്ലാനുള്ള മറ്റേ കരത്താളും അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അതിനൊക്കെ ശരിക്കും ആ ഭഗവാന് കൊടുക്കണ പോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് ഇതിനൊക്കെ കൊടുക്കുന്നുണ്ട് ശരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ്, ഭഗവാന് സേവ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മളെ പോലുള്ളവർ, ഇപ്പൊ നമ്മളെല്ലാവരും ഭഗവാന് സേവ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ അത്രയും പ്രാധാന്യം നമ്മൾ തമ്മി കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ നമ്മൾ അമ്പലത്തില് ഇപ്പൊ നമ്മൾ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ ഭയങ്കര ശുദ്ധത്തിലും നമ്മൾ വൃത്തിയിലും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഭഗവാൻ ഉപയോഗിക്കുന്ന ഏതൊരു കാര്യം. അത് അവര് ഭഗവാന് സേവ ചെയ്യുന്നവരാണ് അവര്. അതേപോലെ തന്നെ ഭഗവാന് സേവ ചെയ്യുന്നവരാണ് നമ്മൾ മനുഷ്യരും. പക്ഷെ നമ്മൾ തമ്മില് നമ്മൾ ചിലപ്പോൾ അവരെ കുറ്റം പറയും, നമുക്ക് അവ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലും പറയും, അതൊക്കെ നമ്മൾ ചെയ്യും. ഇത് നമ്മൾ ഒരിക്കലും നമുക്ക് ഇപ്പൊ നമ്മളെ രീതിയിൽ പറയണെങ്കിൽ നമ്മൾ ആ ജീവനില്ലാത്ത ഇങ്ങനത്തെ വസ്തുക്കൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം പോലും നമ്മളുടെ ഇടയിൽ നമ്മൾ കൊടുക്കുന്നില്ല. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കണം ഇരുന്നിട്ട്. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്, അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരിക്കലും നമ്മളെല്ലാവരും ഭഗവാന് സേവ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അപ്പൊ നമ്മളെപ്പോഴും നമ്മളുടെ നന്മകള്, മറ്റുള്ളവരുടെ നന്മകൾ മാത്രം കാണാൻ ശ്രമിക്കുക. കാരണം അതാണ് നമുക്ക് താഴ്ച പറ്റുന്ന ഓരോരു പോയിന്റ് നമ്മളുടെ ഈ വൈഷ്ണവ അപരാധം മാത്രമാണ് അതില്. അത് ഭഗവാൻ, കാരണം അവരും ഭഗവാന് സേവ ചെയ്യുന്നതാണ്. അത് മാത്രം ഭഗവാൻ, ഇപ്പൊ നമ്മളെ പോലെ തന്നെ അവരും ഭക്തരാണ്. അപ്പൊ അവരുടെ അപരാധം, അവരോട് കാണിക്കുന്ന അപരാധം എന്താണ്, ഭഗവാൻ അത് പൊറുക്കണമെന്നില്ല. അപ്പൊ നമ്മൾ അത് കാരണം കൊണ്ട് അത് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നമുക്ക് അതേ എന്തെങ്കിലും ഒരാളെ പറ്റി നമുക്ക് എന്തെങ്കിലും പറയേണ്ടി വന്നു, നമുക്ക് വിഷമായി, അവർക്ക് പ്രയാസമായി തോന്നിക്കഴിഞ്ഞാൽ നേരിട്ട് അവരോട് സോറി പറയുക. കാരണം അവരോട് നേരിട്ട് പറയാം, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, എനിക്കിപ്പോ തോന്നിയത് തെറ്റാണെന്ന് പറഞ്ഞ് അപ്പൊ അത് അവിടെ ക്ലോസ് ആയി അതോടുകൂടി. പിന്നെ അത് നമുക്ക് ബന്ധം വരുന്നില്ല. അപ്പൊ പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ വൈഷ്ണവ അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഒരേ ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഭഗവാൻ ഉപയോഗിക്കുന്ന ഭഗവാന് സേവ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭഗവാന്റെ എന്താ പറയാ, ആടയാഭരണങ്ങള്, പൂക്കള്, പിന്നെ എന്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ആൾട്ടറിൽ ഉപയോഗിക്കുന്നത്, ഇതിനെല്ലാത്തിനും കൊടുക്കുന്ന അതേ പ്രാധാന്യം, അതേ നമ്മൾ പറയുന്ന അത് തന്നെ നമ്മൾ ചുറ്റുള്ള നമ്മൾക്കും കൊടുക്കുക. കാരണം എല്ലാവരും ഭഗവാന്റെ സേവ ചെയ്യുന്നവരാണെന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്കതവിടെ മാറിക്കിട്ടി. കാരണം നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലായി അവരും സേവ ചെയ്യുന്നവരാണല്ലോ. ആ ഒരു മൈൻഡിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മള് ശരി. ഇപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്താണ്, ഇപ്പൊ നമ്മള് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ലക്ഷ്യം ഗോലോക വൃന്ദാവനാണ്. നമ്മളിപ്പോ നമ്മളുടെ മറ്റേ ചാർട്ട് ഉണ്ടല്ലോ, ഗോലോക വൃന്ദാവനത്തിന്റെ ഗോലോക ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ വന്ന് നിൽക്കുന്നത് എവിടെയാണ്, ഭൂലോകത്തില അല്ലെ. ഭൂലോകത്തിൽ നിന്ന് നമ്മൾ എത്തണമെങ്കിൽ, ഏറ്റവും മുകളിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ എത്രയോ പോയിട്ട് വേണം നമുക്ക് എത്തണമെങ്കിൽ. നമ്മളിപ്പോ അതൊരു എന്താ പറയാ, ഒരു ഗ്രാഫിന്റെ രൂപത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ച് പറയട്ടെ, ഒരു സെക്കൻഡ്. ഇത് ഞാൻ ഗുരുവായൂർ ഒരു ക്ലാസ്സിന് പോയപ്പോ അവിടെ വരച്ചൊരു ഗ്രാഫായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ ഫോട്ടോ എടുത്തതാട്ടോ ജസ്റ്റ്. അതായത് ഇതിപ്പോ നമുക്കൊരു ഗ്രാഫ് വരച്ചിരിക്കുക, എക്സും വൈയും ആക്സിസ് വെച്ചിട്ട് ഒരു ഗ്രാഫ് വരച്ചിരിക്കുകയാണ്. ഇതില് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ചിന്തിക്കുകയാണെങ്കിൽ അസുരന്മാര് കണ്ടോ, ഏറ്റവും താഴെ വന്നിട്ട് അസുരന്മാര്, ഇപ്പൊ എക്സ് വൈ ആക്സിസിന്റെ ആ 0 പോയിന്റിലാണ് നമ്മളെ മുക്തി നിൽക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഭക്തന്മാരെ സംബന്ധിച്ച് നമുക്ക് മുക്തിക്ക് അപ്പുറം നമുക്ക് എവിടേക്ക് എത്തേണ്ടത്, ഗോലോകത്തിലേക്ക് നമുക്ക് എത്തേണ്ടത്. ഗോലോകം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാഫിൽ വരാത്തൊരു സ്ഥലമാണ്. ഇതിപ്പോ ഏറ്റവും മേലെ വന്നിട്ട് ബ്രഹ്മലോകം വരുന്നത് അല്ലെ, അതിന്റെ മുകളിലാണ് നമ്മൾ പറയുന്നത് ഈ ഗോലോക വൃന്ദാവനം. അപ്പൊ നമുക്ക് എത്തേണ്ടത് എവിടെന്ന് എവിടേക്കാണ് നമ്മൾ നിൽക്കുന്നത്, ഈ അസുരന്മാരെന്ന് പറയുമ്പോ പാതാളത്തിലാണല്ലോ, ഇവിടെയല്ല നിൽക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇതിന്റെ പകുതിക്ക് വന്നിട്ട് ഇപ്പൊ നമ്മളെ ഭുവർലോകം വരുന്നുണ്ടാവും. ഈ ഭുവർലോകത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പോയിട്ട് ഇപ്പൊ എന്താ പറയാ, സുവർലോകം, മഹർലോകം, ജനർലോകം, തപോർലോകം, സത്യലോകം, അങ്ങനെ വന്നിട്ടാണ് സത്യലോകം വരുന്നത്. അപ്പൊ ഈ സത്യലോകം വന്നിട്ട് എവിടെയാണ് നിൽക്കുന്നത്, ഈ മുക്തി, ഈ പറഞ്ഞ ഈ 0 പോയിന്റ് അടിയിലാണ് സത്യലോകം വന്നിരിക്കുന്നത്. ഇത് മുഴുവനും നമ്മളെ ഭൗതിക ലോകമാണ്. ഈ പറഞ്ഞ ഈ എന്താ പറയാ, ഈ വരയുടെ ഈ നേരെ വന്നിക്കണ എക്സ് ആക്സിസിന്റെ താഴെയുള്ള വരുന്നത് ഫുള്ള് നമ്മളെ ഭൗതിക ലോകമാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എത്തേണ്ടത് എവിടേക്കാണ്, ഈ വൈ ആക്സിസിന്റെ ഏറ്റവും മുകളിലേക്ക് എത്തേണ്ടത്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എത്രയും വലുതാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ അത്രയും നമ്മൾ ചെയ്താൽ മാത്രമേ, അല്ലാണ്ട് അത്ര പെട്ടെന്ന് നമുക്ക് അവിടേക്ക് എത്താൻ പറ്റില്ല. അപ്പൊ നമ്മളെ ലക്ഷ്യം ഈ മുക്തിയല്ല. നമ്മളെ ലക്ഷ്യം ഭക്തന്മാരെ സംബന്ധിച്ച് മുക്തിക്ക് അപ്പുറമാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ മുക്തി വരെ നമ്മൾ എത്തുള്ളൂ. അല്ലെങ്കിൽ അപ്പൊ ഇവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ അവിടേക്ക് എത്തുള്ളൂ. അപ്പൊ അത്രയും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും,
നാമജപം നമ്മൾ കൂട്ടേണ്ടി വരും. അപ്പൊ അങ്ങനെ അതാണ് നമ്മള് പറഞ്ഞു വരുന്നത്. അപ്പൊ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാട്ടോ. അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി, അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു എന്താ പറയാ, നമ്മളുടെ ഒരു പൊസിഷൻ എവിടെയാണെന്നും നമുക്ക് എത്തേണ്ട ഒരു പൊസിഷൻ എവിടെയാണെന്നും അതിന്റെ ഇടയിൽ വരുന്ന ഒരു സ്ഥലം അതൊന്ന് കാണിച്ചു തന്നതാണ്. കാരണം മുക്തിയാണ് നമ്മൾ ആ പറഞ്ഞ 00 പോയിന്റ് വരുന്നത്. നമ്മൾ അവിടെ അല്ല, അതിന്റെ മുകളിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ എത്രയും ശ്രമിക്കണം ഇരുന്നിട്ട്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുന്നിട്ട്. അപ്പൊ ഇത്രയാണ് നാമജപത്തിന്റെ പറയുന്നത്. ഇനി നമുക്ക് പറയേണ്ടത് എന്താണ്, ജപത്തിന്റെ പറയുകയാണെങ്കിൽ ജപിക്കാനെങ്കിൽ ഇനി നമുക്കൊരു ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ പറയാവുന്ന കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. ഇപ്പൊ ജപിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് സാധാരണ എല്ലാവർക്കും ചില എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവും. അതെങ്ങനെയാണ് നമുക്ക് തരണം ചെയ്യേണ്ടത്? സാധാരണ എന്താ സംഭവിക്കുക, ഇപ്പൊ രാവിലെ എണീറ്റ് ജപിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. ചിലവർക്ക് ഉറക്കം വരും, ശ്രദ്ധ ഉണ്ടാവില്ല, നമുക്കൊരു മടി വരും. ഇതൊക്കെയാണ് നമുക്ക് സാധാരണ ജപത്തിൽ നമുക്ക് കാണുന്ന ഒരു കാര്യങ്ങൾ. അതല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചിന്തകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ചിന്തകൾ വേറെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആ മാല അവിടെ വെച്ചിട്ട് എണീറ്റ് പോയിട്ട് ഒന്ന് ഫ്രഷ് ആയി വന്നിട്ട് വീണ്ടും നടന്ന് ജപിക്കുക. ശരിക്കും നമ്മൾ ജപിക്കുന്നത് ഇരുന്ന് ജപിക്കുന്നതിനാണ് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ജപം നമുക്ക് എപ്പോഴും ഇരുന്നിട്ട്, നമ്മൾ ഈ പറയുന്ന ആസനം ഉണ്ടല്ലോ, യോഗാസനത്തിൽ നമ്മൾ ഇരിപ്പ് പറയണ്ടല്ലോ, പോസ്റ്റർ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ തണ്ടിൽ നിവർത്തിയിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു പൊസിഷൻ ജപത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ഈ യോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെ സത്യത്തിൽ അതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ ഒരു നമുക്ക് കുറച്ച് സമയം നന്നായിട്ട് ആ ഒരു പോസ്റ്ററിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷൻ ആണ്. നമ്മൾ യോഗ തന്നെ ശരിക്കും നമ്മൾ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ജപത്തിന്റെ ഏറ്റവും നല്ലൊരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇരുന്നുള്ള ജപമാണ് നമുക്ക്. പക്ഷെ ഇരുന്ന് ജപിക്കുമ്പോൾ ഉറക്കം വരാണ്, വിരോധമില്ല, നമുക്ക് എന്ത് ചെയ്യാം, നടന്ന് ജപിക്കാം. നടന്ന് ജപിക്കുമ്പോൾ ഒരു മൈനസ് പോയിന്റ്, നമ്മളുടെ ശ്രദ്ധ നടത്തത്തിലും പോകും. നടക്കുമ്പോഴും, കാരണം നടക്കുമ്പോൾ നമുക്ക് എവിടെയും തട്ടരുന്നുള്ള രീതിയിൽ നമ്മൾ ആ നടത്തത്തിലും ചെറുതായിട്ടൊരു കോൺസെൻട്രേഷൻ വരുന്ന കാരണം കൊണ്ട് നമുക്കത് ചെറിയൊരു എന്താ പറയാ, ഒരു ചെറിയൊരു പോയിന്റ് നമുക്ക് ജപത്തില് നടത്തത്തിൽ പോണ കാരണം കൊണ്ട് ശ്രദ്ധ, അതുകൊണ്ട് അത് നമ്മൾ കുറയ്ക്കണു. പക്ഷെ വിരോധമില്ല, നടന്ന് ജപിക്കുന്നത് നല്ലതാണ്, ഇരുന്ന് ജപിക്കുന്നത് ഏറ്റവും നല്ലത്. ഇപ്പൊ നമ്മൾ ഇതിൽ പറയുകയാണെങ്കിൽ, അപ്പൊ ഈ ജപത്തിന്റെ ഒരു പൊസിഷൻ പറയുകയാണെങ്കിൽ ഇരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പറ്റണില്ല, നമുക്ക് ഉറക്കം വരുന്നുണ്ട്, അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നടന്ന് ജപിക്കാം. അത് രണ്ടും ചെയ്യാം. പിന്നെ ജപിക്കുമ്പോ കണ്ണടച്ചിട്ട് ജപിക്കണോ, കണ്ണ് തുറന്ന് ജപിക്കണോ, അങ്ങനത്തെ ഒക്കെ നമുക്ക് വരുമല്ലോ. കണ്ണടച്ച് നമുക്ക് ധ്യാനിച്ച് ജപിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കണ്ണടച്ച് ജപിക്കുന്നതാണ്. പക്ഷെ കണ്ണടയ്ക്കുമ്പോൾ നമുക്ക് കുറെ ചിന്തകൾ വരാണ്, നമുക്ക് അങ്ങനൊന്നും പറ്റണില്ലെങ്കിൽ ഒരു ആവശ്യമില്ല, കണ്ണ് തുറന്ന് നമ്മൾ എന്താണ് നമ്മളുടെ മനസ്സിൽ നമ്മൾ കണ്ണ് തുറന്ന് ജപിക്കുക. പിന്നെ ചില സംശയങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ജപിക്കുമ്പോ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭഗവാന്റെ മുഖം നമ്മളുടെ മനസ്സിൽ വരുന്നു, ഭഗവാന്റെ ആ രൂപം മനസ്സിൽ വന്നിട്ട് ജപിക്കാൻ പറ്റും. ചിലർക്ക് അതൊട്ടും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊരു ആവശ്യമില്ല നമുക്ക്, സത്യം പറയണം. കാരണം നമ്മൾ ജപിക്കുന്നത് എന്താണ്, ഭഗവാന്റെ നാമാണ് നമ്മൾ ജപിക്കുന്നത്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാന്റെ നാമം ഭഗവാനും തമ്മിൽ വ്യത്യാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ മനസ്സിലേക്ക് ഭഗവാനെ ഇരുത്താൻ ശ്രമിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മളെ ശ്രദ്ധ എവിടേക്കാ പോണത്, നമ്മൾ ഉള്ളിൽ ഭഗവാന്റെ രൂപം വരുത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ജപത്തിലല്ല നമ്മളെ ശ്രദ്ധ വരുന്നത്. നമ്മൾ എന്താ ചിന്തിക്കുന്നത്, അയ്യോ എന്റെ മനസ്സിൽ ഇപ്പൊ എനിക്ക് ഉണ്ടായിരുന്നു ആ ഫീലിംഗ്. എനിക്ക് പറഞ്ഞ ചിലപ്പോൾ മാതാജിമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ജപിക്കുമ്പോ ഇങ്ങനെ ഭഗവാന്റെ ഓർമ്മ വരും. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് എനിക്ക് അതൊട്ടും വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോ അതിങ്ങനെ നമുക്ക് പറ്റണില്ല എന്നുള്ളത്. ചിലർക്ക് അത് എത്തിട്ട അവിടേക്ക് എത്താണ്ട ഒരു സമയം നമുക്ക് ആർക്കും എത്തിയിട്ടില്ല. കാരണം അവിടേക്കൊക്കെ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളെ രീതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഗുരുമഹാരാജൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ അല്ലാതെ നമ്മളാരും ആ ഒരു ലെവലിലേക്ക് നമ്മൾ ആരും ഉയർന്നിട്ടില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മള് ഭഗവാന് കഷ്ടപ്പെട്ട് നമ്മളെ ഉള്ളിൽ നമ്മൾ ചിന്തിച്ച് ശ്രദ്ധിച്ച് അങ്ങനെ ജപിക്കാൻ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക. പക്ഷെ ആ ജപം നമ്മൾക്ക് കേൾക്കാൻ പറ്റണം. ക്ലിയർ ആയിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലണം. നമ്മൾ കേട്ട് ജപിച്ചാൽ നമുക്ക് ശ്രദ്ധ വരും. ശ്രദ്ധ കുറവിന്റെ ഏറ്റവും ബേസിക് കാര്യം പറയുന്നതാണ്, നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലണത് കേട്ട് കേട്ട് ജപിക്കണം. അതായത് നമ്മളിപ്പോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 അങ്ങനെ പറയാണ്ട് ശരിക്കും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ശരിക്കും നമ്മൾ പറയുകയും ചെയ്യാ, ഉറക്കെ പറയാ. ഉറക്കെ മീൻസ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടല്ല, എങ്കിലും നമ്മൾക്ക് കേൾക്കാവുന്ന രീതിയിലായിരിക്കണം നമ്മളായ ഒരു സൗണ്ട് നമ്മൾ വരേണ്ടത്. അത് ആ കേട്ട് നമ്മൾ ചൊല്ലുമ്പോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ശ്രദ്ധ വരും. ആ ജപത്തുമ്പോ നമുക്ക് ശ്രദ്ധ വരും. പിന്നെ നമ്മൾ സമയവും കാൽക്കുലേറ്റ് ചെയ്ത് ജപിക്കുക. നമ്മളിപ്പോ വേറെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരോട് സംസാരിക്കുമ്പോ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുകയില്ല, വേറെ ഒന്നും ചെയ്യയില്ല.
ഒന്നും ചെയ്യാണ്ട് നമ്മൾ അവരോട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ എന്താ പറയാ സ്നേഹിച്ച് നടക്കുന്ന ഒരു സമയം ഉണ്ടല്ലോ. അപ്പൊ അവര് കിട്ടുന്ന സമയം മുഴുവൻ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അവര് മറ്റുള്ളവരെ വിളിച്ച് സംസാരിക്കുക, മറ്റുള്ളവർ കേൾക്കാണ്ടിരിക്കാൻ, അവരെ കോൺസെൻട്രേഷൻ മുഴുവൻ ആ സംഭാഷണത്തിൽ മാത്രമാണ്. അതേപോലെയാണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ വേണ്ടത്. കാരണം നമ്മളുടെ ശ്രദ്ധ മുഴുവൻ എന്തിലാണ് ഉണ്ടാവേണ്ടത്? ഭഗവാന്റെ നാമം ജപത്തിലാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മള് അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാസം അതേപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരുന്നുള്ളത് ഉറപ്പാണ്. ഈ മാറ്റം വന്നു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ നാമം ജപിക്കുമ്പോ നമ്മളുടെ ഉള്ളിൽ നിന്നൊരു എന്താ പറയാ ഒരു സന്തോഷം തേട്ടി വരാന്നൊക്കെ പറയില്ലേ, നമുക്ക് അത്രയും നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഒരു തിക്ക് വരും നമുക്ക് ശരിക്കും. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ശരിക്കും നമുക്കത് അനുഭവിക്കാൻ പറ്റും ഉള്ളിൽ നിന്ന്. ആയ നാമജപം, അങ്ങനത്തെ ഒരു നാമജപം നമ്മൾ ചെയ്യുമ്പോ ഇപ്പൊ ഇന്നത്തെ ക്ലാസ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞിട്ട് നാളെ നാമം ജപിക്കുമ്പോ എല്ലാവർക്കും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മളുടെ മനസ്സിൽ മുഴുവൻ ഈ ക്ലാസ് ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മളെല്ലാവരും ആ നാമജപത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. സ്വാഭാവികമായിട്ട് ഇപ്പൊ ഇനി നാമം ജപിക്കുന്നവരും നാളെ ജപിക്കുന്നവരും എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഉള്ളിലുള്ള കാരണം കൊണ്ട് അപ്പൊ നാളത്തെ ജപത്തിന് എല്ലാവർക്കും പ്രത്യേകത ഉണ്ടാവും. പിന്നെ അത് നമ്മൾ മനുഷ്യരാണല്ലോ, പതുക്കെ പതുക്കെ പിന്നെ അത് മാറ്റം വരും. പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ ആ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മളത് കൂടുതൽ നാമത്തുമ്മല് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മളത് കേൾവിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ നമുക്ക് ശ്രദ്ധ കിട്ടും. അതുപോലെ തന്നെ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 തൊട്ട് 8 മിനിറ്റ് മാക്സിമം നമുക്ക് ശരിക്കും കുറച്ച് പ്രാക്ടീസ് ആയ ഒരു വ്യക്തിക്ക് കിട്ടും. ആദ്യമായിട്ട് നാമം ജപിക്കുന്നവർക്ക് കുറച്ചും കൂടി സമയം എടുക്കും. അവരത് ശ്രദ്ധിക്കേ വേണ്ട, നിങ്ങൾ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മാറ്റം വരും. അതല്ല, കുറച്ച് പ്രാക്ടീസ് ആയവർക്കാണെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ നാമജപം, അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം 8 മിനിറ്റിനുള്ളിൽ നാമജപം തീർക്കണം എന്നുള്ളൊരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ നമ്മള് ആ നാമജപത്തുമേ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കും. കാരണം നമുക്ക് ഇത്ര സമയമാണ് ഓരോ മാലയ്ക്ക്. അപ്പൊ 1 മണിക്കൂർ കൊണ്ട് നമുക്ക് 8 മാല ജപിക്കാൻ നമുക്ക് പറ്റും. 2 മണിക്കൂറാണ് നമുക്ക് 16 മാലയ്ക്ക് ഒരു സ്റ്റാൻഡേർഡ് ടൈം നമ്മ പറയുന്നത്. അപ്പോ നമ്മള് അങ്ങനെ ഓരോന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അടുക്കും ചിട്ട ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. പിന്നെ നമ്മള് സമയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഒരു പ്രത്യേക ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കണം നാമം ജപിക്കാനായിട്ട്. അല്ലാതെ ഇപ്പൊ രാവിലെ കുറച്ച് ജപിച്ചു, അത് കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് നാമം ജപിക്കുക, അതിലൊന്നും തെറ്റില്ല. പക്ഷെ നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം നമ്മൾ ഓരോ സമയം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ നേരങ്ങളിൽ നമ്മൾ എന്തൊക്കെയായാലും നമ്മൾ ഭക്ഷണം കഴിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ പ്രസാദം കഴിക്കാനായിട്ട് രാവിലെ ഇപ്പൊ 8 മണിക്കാണെങ്കിൽ കാലത്ത് പ്രസാദം കഴിക്കും, ഉച്ചയ്ക്ക് 1 മണിക്ക് കഴിക്കും, വൈകുന്നേരം ഇന്ന സമയത്ത്. അത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ ഒന്ന് ഭക്ഷണം കഴിക്കേണ്ട സമയമായി, ലേറ്റ് ആയി, നമ്മൾ കഴിച്ചില്ല എന്ന് തോന്നും. അതേപോലെ തന്നെ നമുക്ക് നാമജപം ഇതിലൊരു ഘടകമായിട്ട് കൊണ്ടുവരണം. അപ്പൊ നമുക്ക് ഈ നാമജപത്തിന് ഒരു പ്രത്യേക സമയം നമ്മൾ തിരഞ്ഞെടുക്കണം. ഇപ്പൊ രാവിലെ ഏറ്റവും നല്ല സമയം ബ്രഹ്മമുഹൂർത്താണ്. രാവിലെ 6 മണിക്കുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം 7 മണിക്കുള്ളിൽ നമ്മൾ ജപം തീർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പൊ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ മനുഷ്യരുടെ ഒരു പൊതുവായ സ്വഭാവം പറയുന്നത്, ഇപ്പൊ നമ്മളെ വീട്ടില് ഇപ്പൊ നമ്മളെ മക്കളായിക്കോട്ടെ, ഭർത്താവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യ ആരും ആയിക്കോട്ടെ, രാവിലെ എണീറ്റിട്ട് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാന്ന് വിചാരിക്കും. നമുക്കത് വലിയ ഇഷ്ടം ഉണ്ടാവില്ല കാണാനായിട്ട്. നമ്മൾ പറയും ഇതെന്താ എപ്പോഴും കിടന്നുറങ്ങണേന്ന് ചോദിക്കും. അവര് ചിലപ്പോൾ ക്ഷീണം കൊണ്ട് കിടക്കായിരിക്കും. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്, അവര് കിടക്കണു, ഉറങ്ങാണ്, ഒരു അരമണിക്കൂർ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ 10 മിനിറ്റ് കിടക്കുള്ളെങ്കിൽ നമ്മൾ പറയും എന്തിനാ കിടക്കണേ, എപ്പോഴും കിടക്കുകയാണെന്ന് ചോദിക്കും. അത് അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. ഇപ്പൊ ഭക്ഷണം ആയാലും ഇപ്പൊ നമ്മള് കിടക്കുകയാണെങ്കിൽ നമുക്കത് തോന്നില്ല. പക്ഷെ മറ്റൊരാൾ കിടക്കുമ്പോൾ നമ്മൾ ചോദിക്കും നിങ്ങൾ എന്തിനാ ഇപ്പൊ കിടക്കണത്, ഇപ്പൊ കിടക്കേണ്ട സമയമാണെന്ന് ചോദിക്കും. അതേപോലെ തന്നെയാണ് നാമജപം. നമ്മളെ വീട്ടിൽ നാമം ജപിക്കാത്തവർക്ക് ഇത് കാണുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റും തോന്നില്ല. അപ്പോ നമ്മൾക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ എന്താണ് പരമാവധി അവരുടെ മുന്നിൽ നിന്ന് ജപിക്കാതിരിക്കാൻ നോക്കുക. അതായത് രാവിലെ നാമജപാക്കുക. അല്ലെങ്കിൽ അവര് ചിന്തിക്കുക എന്താണ്, ഇത് ഏത് നേരം നോക്കിയാലും ഈ മാലയും പിടിച്ചിട്ടിരിക്കും, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ വെറുതെ നമ്മളൊരു നെഗറ്റീവ് അവരുടെ മനസ്സിലും ആക്കണ്ട, നമുക്കും വേണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ ചെയ്യുമ്പോ അത് നമുക്ക് തെറ്റായിട്ട് തോന്നില്ല. പക്ഷെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമുക്കതൊരു തെറ്റായിട്ട് തോന്നും. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് ഇപ്പൊ കിടക്കുന്നത് തന്നെ. ഇപ്പൊ നമ്മള് ക്ഷീണം കൊണ്ട് കിടന്നതായിരിക്കാം വേറൊരാള്, പക്ഷെ നമുക്കത് അറിയില്ല. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുക, ഇതെന്താ എപ്പോഴും കിടക്കണെന്ന്. അതേപോലെ തന്നെയാണ് ഈ നാമജപം പറഞ്ഞല്ലോ. അപ്പൊ നമ്മള് പരമാവധി നമ്മൾ എന്ത് ചെയ്യാം, മറ്റുള്ളവർ എണീക്കുന്നതിന് മുന്നേ, അത് 4 മണിക്ക് കഴിഞ്ഞിട്ട് ഒരു 6 മണിക്കുള്ളിൽ നാമജപം തീർക്കാൻ നോക്കാം. നമുക്ക് ഭക്തിയിൽ ഉയർച്ച വരുന്ന മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും. അതിന് 1 മാസത്തിനുള്ളിൽ ഇതിന് കറക്റ്റ് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഒരു സംശയമില്ല. ആ ജപം പെർഫെക്റ്റ് ആയിരിക്കണം മാത്രമല്ല, ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാന്റെ നാമം കറക്റ്റ് ആയിട്ട് വിളിക്കുക, എന്നാലല്ലേ ഭഗവാൻ അത് കേൾക്കുള്ളൂ. ഭഗവാന്റെ നാമാണ് വിളിച്ചത് എന്നുള്ളത്, പജാമിളൻ നാരായണ നാരായണ എന്ന് വിളിച്ചപ്പോ ഭഗവാന്റെ പാർഷദന്മാര് വന്നെങ്കിൽ നാരായണ എന്ന് വിളിച്ച കാരണം കൊണ്ടാണ് അത് മനസ്സിലായത് അല്ലെ. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ നാമം കറക്റ്റ് ആയിട്ട് നമ്മൾ
വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഫലം നമുക്ക് നിശ്ചയമായിട്ടും നമുക്ക് ഉണ്ടാവും. അപ്പൊ സമയത്തിന് പ്രാധാന്യം നമ്മൾ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഇപ്പൊ നമ്മള് നടന്ന് ജപിക്കാൻ പറ്റുന്നവർക്ക് നടന്ന് ജപിക്കുക. അതല്ല ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പൊ നമ്മൾ ചിലർ പറയുന്നുണ്ട് പൂജാ റൂമിൽ ഇരുന്നിട്ട് ജപിക്കാൻ പറ്റുമ്പോ നമുക്ക് അങ്ങനെ ആയാലും വിരോധമില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണോ നമുക്ക് സന്തോഷം കിട്ടുന്നത്, നമുക്ക് സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒന്നും ചിന്തിക്കാതെ നമുക്ക് ഇരുന്ന് ജപിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്യണത് അവരുടെ ഒരു അറ്റ്മോസ്ഫിയറും അവരുടെ ഒരു സാഹചര്യം ഒക്കെ അനുസരിച്ചാണല്ലോ. അപ്പൊ അതിനനുസരിച്ച് നമുക്കത് തെരഞ്ഞെടുക്കാം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം? ജപത്തിന്റെ സമയവും കാര്യങ്ങളും സെറ്റ് ചെയ്ത് പോവാം. പിന്നെ ഉറക്ക ജപിക്കുക. പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എനിക്ക് ജപിക്കുമ്പോ ഉറക്കം നമ്മൾ രാത്രി നേരത്തെ കെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ കാരണം അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഉറക്കം മുഴുവനായിട്ടില്ലെങ്കിൽ നമുക്ക് ജപത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാവില്ല. ഉറക്കത്തിന്റെ ആ ഒരു ഇതിലായിരിക്കും നമ്മൾ ഉണ്ടാവുന്നത്. അപ്പൊ രാത്രി നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ കെടുക്കാൻ നോക്കിയിട്ട് രാവിലെ എണീക്കുക. രാവിലെ എണീറ്റ് ജപിക്കുക. ഫോൺ നമ്മൾ ഒഴിവാക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മൾ ഇത്ര ചിന്തിക്കുക, ഈ ഒരു സമയം മാത്രമേ ഭഗവാനും ഞാനും തമ്മിൽ വർത്താനം പറയുള്ളൂ എന്ന്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ഇപ്പൊ നമുക്കൊരു ചാൻസ് തന്നിരിക്കുക ഭഗവാനായിട്ട് സംസാരിക്കാൻ ഒരു 5 മിനിറ്റ് നമുക്ക് ഡയറക്റ്റ് തന്നിരിക്കാന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സമയം തന്നു കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും ഇത്ര വേഗം കഴിഞ്ഞു എന്റെ സമയം എന്ന്. കാരണം എനിക്ക് ഭഗവാനായിട്ട് സംസാരിക്കാനായിട്ട് 5 മിനിറ്റ് കിട്ടിയത് ഡയറക്റ്റ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ആണല്ലോ. അപ്പൊ നമുക്ക് ആ 5 മിനിറ്റ് നമ്മൾ അറിയില്ല. കാരണം ഭഗവാനെ നമ്മൾ കണ്ട് സംസാരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് നാമജപം. നമ്മളത് കാണുന്നില്ല, കാരണം അത് കാണാനുള്ള യോഗ്യത നമുക്ക് ആയിട്ടില്ല. അതിലേക്ക് എത്താനുള്ള ശ്രമമാണ് നമ്മൾ ഈ ജപത്തിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ മുന്നിൽ ഭഗവാൻ ഉണ്ട്. നമ്മൾ ഇരുന്ന് നാമം ചൊല്ലുമ്പോൾ നമ്മളുടെ അടുത്ത് വന്ന് ഭഗവാൻ അത് കേൾക്കുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരാൾ നിൽക്കുമ്പോൾ നമ്മൾ അവരെ പറ്റിയിട്ട് പുകഴ്ത്തി നമ്മൾ അവരെ പറ്റി സംസാരിക്കുന്ന പോലെ നമ്മൾ ശരിക്കും ഭഗവാനെ നാമം ജപിക്കുക. കുറെ നാൾ കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്ത് തുടങ്ങും. ശരിക്കും അത്ര നമ്മൾ എന്ത് ചെയ്യണം? ജപത്തില് ഭഗവാൻ ഉണ്ട്, നമ്മളുടെ കൂടെ ഉണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. അതിന് ഏറ്റവും എക്സാമ്പിൾ പറയാം, ഡയറക്റ്റ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വേറൊരു കാര്യം ചെയ്യും. അപ്പൊ നമ്മൾ എണീട്ട് പോകും. 6 മണിയല്ല 10 മണിയായാലും നമ്മൾ അവിടെ ഇരുന്ന് ജപിച്ചോണ്ടിരിക്കും. കാരണം ഭഗവാനെ കാണാണ്ടിരിക്കുക നമ്മളിരുന്ന്. പക്ഷെ നമ്മൾ കാണുന്നില്ല എന്നുള്ളൂ, ഭഗവാൻ ഉണ്ട് നമ്മളുടെ അടുത്ത്. ക്ലിയർ അല്ലേ? അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എത്രയും പേര് ജപിച്ചാലും എല്ലാവരുടെ അടുത്തും ഭഗവാൻ വരുന്നുണ്ട്. നാരദ മഹർഷി പറയുന്നില്ല 16,008 ഭാര്യമാരെ ഓരോരുത്തരുടെ കൊട്ടാരത്തിൽ പോയപ്പോ ഭഗവാൻ ഓരോരുത്തരുടെ കൂടെയുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ട്. പക്ഷെ നമുക്കത് കാണാനുള്ള യോഗ്യത കിട്ടുന്നില്ല, നമുക്കത് പറ്റുന്നില്ല. പക്ഷെ അതിലേക്ക് എത്താനുള്ള ഓരോ സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും. പിന്നെ നമുക്ക് എന്താ പറഞ്ഞത്? ജപിക്കുമ്പോൾ പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ മെയിൻ ആയിട്ട്. പിന്നെ പ്രത്യേക സമയം കണ്ടെത്തുക, അതൊക്കെ പറഞ്ഞല്ലോ, 1 മാസം ചെയ്ത്. ഹരേ കൃഷ്ണ. പിന്നെ ഈ ജപത്തിന്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ ദൈവാധീനം, ശരിക്കും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. കറക്റ്റ് ആയിട്ട് എല്ലാവർക്കും അത് മനസ്സിലാവും ശരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാല് ബാക്കി ഒന്നും ചെയ്യേണ്ട നമുക്ക് ആവശ്യം തന്നെ വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദേവന്മാരുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ നമുക്ക് ഇത്രയും നന്നായിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ പെട്ടെന്ന് നമുക്ക് കുറച്ച് ദിവസം എത്തിയപ്പോ തോന്നുകയാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ആഗ്രഹിച്ചിട്ട് നമുക്ക് നടക്കാത്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നരസിംഹ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക, ഗണപതിയുടെ അടുത്ത് അതായത് നമുക്ക് ഭക്തിയിലെ വിഘ്നങ്ങൾ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് നമുക്ക് അവരോട് പ്രാർത്ഥിക്കാം. നരസിംഹ ഭഗവാന്റെ അടുത്ത്. നരസിംഹ ഭഗവാനും ഭഗവാന്റെ അവതാരം തന്നെയാണ്. പക്ഷെ എങ്കിലും നമുക്ക് വിഘ്നങ്ങൾ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ജപിക്കാനായിട്ട് നമുക്കത് മാറും. ശരിക്കും നമുക്ക് അതിനുള്ള വ്യത്യാസം നമുക്ക് ഉണ്ടാവും. അപ്പൊ ജപം എന്ന് പറഞ്ഞാല് ജപത്തിന് ബാക്കി ഒന്നിനേക്കാളും വേറെ ഒന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും ജപം ചെയ്താൽ തന്നെ, നല്ല രീതിയിൽ ജപം ചെയ്താൽ തന്നെ നമുക്കിപ്പോ നോൺ വെജ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മാല വേണമെന്ന് മാത്രമേ ഉള്ളൂ നാമം ജപിക്കാനായിട്ട്. വേറെ ഒന്നും നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഹരിനാമദീക്ഷ സ്വീകരിച്ചാൽ ഇത്തിരിയും കൂടി നല്ലത്. അപ്പൊ നമുക്ക് ആ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടി. അപ്പൊ നമുക്ക് ഇത്തിരിയും കൂടി ധൈര്യമായി മുന്നിലേക്ക് പോകുമ്പോൾ നമ്മളെ കൂടെ ഒരാളുണ്ടെന്നുള്ളത്. അത് മാത്രം പക്ഷെ അതിപ്പോ എല്ലാവർക്കും സാധിക്കണം എന്നില്ല, ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച്. പക്ഷെ നാമജപം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അത് നമ്മൾ എന്തായാലും അതിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ പോകാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് വളരെ നന്നായിരുന്നു മാതാജി.